Good morning. Namaskaram. Om Shanti. Ippo navaratriyude kaalagattamaanalle. Valareyadhigam poojagal nadakkunna oru samayamaanu navaratri kaalagattam ennu parayunnathu. Nammude nari shaktiye unarthunnathinum adinte gunangale nammalilekku aavahikkunnathinumulla oru chadanga nadannukondirikkukayanu. Alle? Appo innathe nammude program ennu parayunnathu Madhrudevo Bhava ennulla program aanu. अब नमुक माताव अम्मा संगल्पम अत्र पवित्र संगल्प अल अब लोक संस्कार नीन मनुष्य नल्गिय ऐटों पवित्र सुंदर अनुभव महत् संगल अम्मा जैविकमें आत्मीय सामूहिक नामेल विषम ठट मोट प्रचोदन नल्कुन्न ओरु व्यक्तित्वमाण नम्मुडे एल्लावरुडेयुम अम्म एन्नु परयुन्नत अम्म नम्मुडे चिंतकळे उणर्त्तुन्नु नम्मळे मुन्नोट्ट नयिक्कुन्नु अंगनेयुळ्ळ वळरे पवित्रमाय ओरु शक्तियाण अम्म विश्वत्तिन्टे नाथनाय परमेश्वरने पोलुम त्वमेव माताश्च पिता त्वमेव एन्नाण नम्मळ ओर्मिक्कुन्नत जगदम्बे एन्नुम भारतमाताव एन्नुम नम्मळ मण्णिने आराधिक्कुन्नु शरीर जन्म नल्गिय अम्मा यथार्थ आरान अम्म आकाशतोलं विशालम नमुक करुदलेगुन्न अम्म मत्तुल्लवरुडे संगडंगले एल्ला मारियुन्न अम्म अपोल आ अम्म अम्मयुडे संगडंगल आरान अरियुन्नत ईयोरु विषयत्तिलाण नमुक वळरे अधिकं ज्ञानं वळरे अधिकं सरलमाय भाषयिल नल्ल ओरु क्लास इविडे प्रजापिता ब्रह्मकुमारी ईश्वरीय विश्वविद्यालय आदि ईर चुंगी प्रार्थने बी के रम्य मुरलीधर वेदी क्षण सरस्वती उलगिन्नु स्नेहमायिनि जगदम्ब देवी मा ममतामयिनि मम्मा जगदम्ब सरस्वती उलगिन्नु स्नेहमायिनि जगदम्ब देवी मा नरनारी भेदमिल्लादोळगि ज्ञानगंगयाई ब्रह्माविन सहयोगियाई शिवमहिमगल पाड़ी ओरु रागमाय मरन्यु नी मधुर गीतं पोले उलगिन्नु स्नेहमाई नी जगदंब देवी मा ममतामयी नी मम्मा जगदंब सरस्वती उलगिन्नु स्नेहमायिनि जगदंब देवी मां शिवज्ञान मुरलियोदिनि मोहमुक्तमाकि उणरुन्नोरात्माविलाय शिवशक्ति पगर्नु संगीतत्तिन पूजारिणी सरस्वती उलगिन्नु स्नेहमायिनि जगदंब देवी ममतामयिनि मम्मा जगदंब सरस्वती उलगिन्नु स्नेहमायिनि जगदंब देवी ममतामयिनि मम्मा जगदंब सरस्वती उलगिन्नु स्नेहमायिनि जगदंब देवी मा जगदंब देवी मा जगदंब देवी मा नन्नी रम्यस्त्र अडुत्तदायि भद्रदीपं तेलिक्कुन्नतिनायि ब्रह्मकुमारी पालक्काड मलप्पुरम जिला कोऑर्डिनेटर आदरणीय मीना सिस्टर कूड़े नम्मुडे ई प्रोग्राम सन्निहितराय
आदरणीय माता डॉक्टर स्मिथ बेबी टीचर राजेश्वरी टीचर चंद्रमति टीचर गीत टीचर नलिनी टीचर എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു। അടുത്തതായി സ്വാഗതം പറയുന്നതിനായി ബി കെ ചന്ദ്രമതി ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു। ആദ്യമായിട്ടാണ് മഹിളകൾക്ക് വേണ്ടി മാത്രം ഒരു പ്രോഗ്രാം വെക്കുന്നത്। മാതൃദേവോഭവ എന്ന ഈ പ്രോഗ്രാം ഇന്ന് ഇവിടെ നടക്കുന്നത് ഈശ്വര നിശ്ചിതമാണ്। ഇത്രയും അമ്മമാർ എന്തെല്ലാം തിരക്കുകൾ ഉണ്ടായിട്ടും അതെല്ലാം തൽക്കാലത്തേക്ക് ഒഴിവാക്കി ഇവിടെ എത്തിച്ചേർന്നത് കാണുമ്പോൾ ഒരു അമ്മയായ എനിക്കും വളരെ സന്തോഷമാണ്। ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ തീർച്ചയായും നിങ്ങൾക്ക് നേട്ടമായിരിക്കും। സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ഇത്തരം പ്രോഗ്രാമുകൾ ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണ്। തീർച്ചയായും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും। ബ്രഹ്മകുമാരീസിന്റെ ക്ഷണം സ്നേഹപൂർവം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരോ അമ്മമാർക്കും ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ പേരിൽ ഹാർദ്ദമായ സ്വാഗതം। ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ പാലക്കാട് മലപ്പുറം ജില്ലകളുടെ ചുമതല വഹിക്കുന്ന ആദരണീയ മീന സിസ്റ്റർ ഇന്ന് നമുക്ക് വേണ്ടി ഈ വേദിയിൽ സന്നിഹിതയായിട്ടുണ്ട്। സിസ്റ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഈശ്വരീയ യജ്ഞത്തിന്റെ അമ്മയായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരാളാണ്। വളരെ പക്വതയാർന്ന പെരുമാറ്റത്തിലൂടെയും ജീവിതത്തിൽ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന വ്യക്തിത്വത്തിലൂടെയും നമ്മളെക്കാൾ അമ്മ എന്ന സ്ഥാനത്തിന് യോഗ്യയാണ് മീന സിസ്റ്റർ। ഇന്ന് നമ്മുടെ മനസ്സിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതിനായും നാം എങ്ങനെ സ്വയം ശാക്തീകരിക്കണം എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കുന്നതിനും നമ്മുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്ന മീന സിസ്റ്റർക്ക് നാം ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം പറയുകയാണ്। സ്വാഗതം സ്വാഗതം സുസ്വാഗതം। ഓം ശാന്തി ഓം ശാന്തി। വന്ദേ മാതരം। നിങ്ങൾ അമ്മമാരെ എല്ലാവരെയും കാണുമ്പോൾ സിസ്റ്റർക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഭാരതത്തിൽ കുട്ടിക്കാലം മുതലേ നമ്മൾ കേട്ട് വളർന്നത് ഭാരത് മാതാ കീ ജയ് അല്ലേ? ഭാരത് പിതാ കീ ജയ് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താ കാരണം? ഭാരതാംബ എന്നേ പറയാറുള്ളൂ, ഭാരതാച്ഛൻ എന്ന് പറയാറില്ലേ, പറയാറുണ്ടോ? മാതൃഭൂമി എന്നേ പറയാറുള്ളൂ, പിതൃഭൂമി എന്ന് പറയാറുള്ളൂ. കാര്യം ഭൂമിയോട് ചേർത്ത് എന്തുകൊണ്ടാണ് മാതാവിൻ്റെ പേര് വരാൻ കാരണം? ഭൂമി അമ്മയുടെ സ്ഥാനമാണ്. എന്തുകൊണ്ടാണ് ഭൂമിക്ക് അമ്മയുടെ സ്ഥാനം കൊടുക്കണം? എന്താ കാര്യം?
അച്ഛന്റെ സ്ഥാനം കൊടുക്കാമായിരുന്നില്ലേ? എന്താ കാര്യം? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അമ്മയുടെ ഉള്ളിലെ ക്ഷമയുടെ ശക്തി ഭൂമിയോളം, ക്ഷമ സഹനശക്തി. അപ്പൊ ആ വാല്യൂസിനെയാണ് അല്ലേ ഭൂമിയോടും മാതാവിനോടും ഉപമിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അർത്ഥം സഹോദരന്മാർക്ക് ഇതൊന്നും ഇല്ല എന്നല്ല, കാരണം ഭായിമാരും ഉണ്ട് ഇവിടെ. പക്ഷെ എന്നാലും കമ്പാരിറ്റീവ് ഇല്ലേ, ലേറ്റസ്റ്റ് പഠനങ്ങൾ പറയണത് പുരുഷനെ അപേക്ഷിച്ച് അനേക കാര്യങ്ങളിൽ നാരീശക്തി വളരെ മുന്നിലാണ്. സഹിക്കാൻ, ക്ഷമിക്കാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ, ചേർന്ന് പോകാൻ, ചേർത്ത് കൊണ്ടുപോകാൻ, നേതൃത്വ പാഠവും ഓർഗനൈസിങ് കപ്പാസിറ്റി എല്ലാം നാരിയിൽ സ്ത്രൈണ ശരീരത്തിലിരിക്കുമ്പോൾ വളരെ കൂടുതലാണെന്ന പഠനങ്ങൾ വരെ ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആലോചിച്ച് നോക്കൂ. അപ്പം നാരിയെ ശക്തിശാലിയാക്കണം എന്ന് പറയാറുണ്ട്. ഗവൺമെൻറ് പോലും നാരി ശക്തി അഭിയാൻ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആരെയാണ് ശക്തിശാലിയാക്കേണ്ടത്? നരനെയാണോ നാരിയാണോ? സയൻറ്റിഫിക് പഠനങ്ങൾ പറയണത് പുരുഷനേക്കാളും ശക്തി പല കാര്യങ്ങളിലും മുന്നിൽ സ്ത്രീയിലാണെന്നാണ്. അപ്പൊ ശക്തീകരണം ആർക്കാ വേണ്ടത്? ശക്തീകരണം ആർക്കാ വേണ്ടത്? പുരുഷന്മാർക്കാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ശക്തീകരിക്കപ്പെടേണ്ടത് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നതിനേക്കാളും ഉപരി ശക്തി കിടക്കുന്നത് ശക്തി മനസ്സിലാണ്, ആത്മാവിലാണ്. സോ ശക്തീകരണം എവിടെയാണ് നടക്കേണ്ടത്? ആത്മാവിലാണ്. ആത്മാവിനെയാണ് നമുക്ക് ബലപ്പെടുത്തേണ്ടത്, മനോബലമാണ് വർദ്ധിപ്പിക്കേണ്ടത്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ല, അത് ആർക്കാണോ ആവശ്യം, ആരിലാണോ കുറവ്, രണ്ടു കൂട്ടർക്കും മനോബലം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഉള്ളത്. പക്ഷേ അതിൽ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ ഭൂമിയെ മാതാവിനോട് ഉപമിച്ചു അർത്ഥം കമ്പാരിറ്റീവ്ലി പുരുഷനേക്കാളും കൂടുതൽ ശക്തി സ്ത്രീകൾക്കുള്ളതുകൊണ്ട് സ്ത്രീകൾക്ക്, അമ്മമാർക്ക്, സഹോദരിമാർക്ക് വിശ്വത്തിൻ്റെ നവനിർമ്മാണ കാര്യത്തിൽ, പുനരുദ്ധാരണ കാര്യത്തിൽ തീർച്ചയായും വന്ദനീയമായ എന്തൊക്കെയോ കർത്തവ്യങ്ങൾ മാതാവിലൂടെ നാരീശക്തിയിലൂടെ ഈ ഭൂമിയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വന്ദേ മാതരം എന്ന പാടണം. അപ്പൊ മാതാക്കൾക്ക് വന്ദനം പാടണമെങ്കിൽ ഈ ഭാരതത്തിലെ മാതാക്കള് വന്ദനീയമായ എന്തെല്ലാമോ കർത്തവ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൻ്റെയാണ് കീർത്തനം, വന്ദനം നിലനിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഭാരതവാസികളാണ്. അപ്പൊ ഭാരതവാസികളായ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പം നമുക്ക് തിരിച്ചറിയാൻ കഴിയും വന്ദനീയമായ എന്ത് ക്വാളിറ്റി, എന്ത് കർത്തവ്യം. നമ്മൾ ഓരോരുത്തരും ഈ സ്ത്രൈണ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഓർമ്മ വെച്ച നാളു മുതൽ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ വന്ദനത്തിനും കീർത്തനത്തിനും യോഗ്യമായ എന്ത് സംഭാവനയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരാളുടെ, രണ്ടാളുടെ, മൂന്നാളുടെ വിഷയമല്ല, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനുള്ള കാര്യമാണ് അല്ലേ. എന്താണ് നമ്മുടെ വലിയ സംഭാവന? ഭാരത മാതാ കീ ജയ് എന്നൊക്കെ പാടുന്ന തരത്തില് മാതാക്കളായിട്ട് നാരീശക്തികള് നമ്മൾ എന്ത് ചെയ്ത് ഈ ഭൂമിയില് എന്ത് ചെയ്തു? എന്തുകൊണ്ടാണ്? എന്താണ് നമ്മുടെ പവർ? എന്താണ് നമ്മുടെ ശക്തി? എന്താ നമ്മുടെ ശക്തി? ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ രീതിയിൽ വലിയ എന്താ പറയുക,
സൈദ്ധാന്തികമായ ലെവലിലേക്കൊന്നും പോകാതെ നോർമൽ വേയില് നമ്മളൊരു സാധാരണ വീട്ടിൽ ഒരു പെൺകുട്ടിയായി ജനിച്ച് വളർന്ന് നമ്മുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ നിങ്ങളെല്ലാവരും മോസ്റ്റ്ലി എല്ലാവരും മാരീഡ് ആൻഡ് സെറ്റിൽഡ് ആയിട്ടുള്ളവരാണ്. നിങ്ങൾക്കും മക്കളും പേരക്കുട്ടികളുമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഒരു നമ്മുടെ വീട്ടിലും ഒന്നുകിലൊരു പതിയുടെ സ്ഥാനത്തിൽ, ഒരു അച്ഛൻ്റെ സ്ഥാനത്ത്, ഒരു മകൻ്റെ സ്ഥാനത്ത് പുരുഷന്മാരുമുണ്ട് അല്ലേ? നമ്മളും അതേ കുടുംബത്തിൽ മകളായിട്ടും ഭാര്യയായിട്ടും അമ്മയായും മുത്തശ്ശിയായും മരുമകളായും നാത്തൂനായും ഒക്കെ നമ്മൾ ഓരോരുത്തരും ഓരോ കുടുംബങ്ങളിൽ നമ്മുടെ റോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കെന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? വ്യക്തിഗത ജീവിതത്തിൽ നോക്കൂ, പേഴ്സണൽ ലൈഫിൽ എന്താ? സഹോദരന്മാരെക്കാളും അല്ലെങ്കിൽ അച്ഛൻ ഹസ്ബൻഡ് എന്നതിനേക്കാളും നമ്മുടെ എക്സ്ട്രാ കോൺട്രിബ്യൂഷൻ എന്താണ് ഒരു കുടുംബത്തിൽ? എന്താ വ്യത്യാസം? രണ്ടാളുടെ റോളിൽ എന്താ വ്യത്യാസം? അച്ഛനൊരു പേഴ്സൻ്റെ ജോലിയാണെങ്കിൽ അമ്മയൊരു നേഴ്സാണ്, ആണല്ലേ? ആണോ? അച്ഛൻ പേഴ്സാണ്, അമ്മ നേഴ്സാണ്. എന്താ നേഴ്സിൻ്റെ ജോലി? ഒരു നേഴ്സ് എന്താ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൽ? ഒരു ഡോക്ടറെ 5 മിനിറ്റ് സമയത്തേക്കേ കിട്ടുള്ളൂ ഒരു പേഷ്യൻറ്റിന്. കൂടുതൽ സമയം ആരാണ് നോക്കുന്നത്? കൂടുതൽ സമയം ആരുടെ കയ്യിലാണ്? ഡോക്ടർക്ക് പോലെ ഇൻഫർമേഷൻ കൊണ്ടുപോയി കൊടുക്കുന്നത് ആരാണ്? ദാ ഡോക്ടർ ഇരിക്കണ്ടല്ലോ അല്ലേ. പറയൂ, എന്താ നേഴ്സിൻ്റെ ജോലി? ഇപ്പൊ നോക്കൂ, ഒരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ പോലും ഒരു നേഴ്സ് ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ആ പേഷ്യൻ്റിനാണ് ഇഞ്ചക്ഷൻ വെക്കണം. പക്ഷേ വേദന കൊണ്ട് ചിലപ്പോൾ അവരുടെ അസുഖമാണ് മാറേണ്ടത്. പക്ഷെ ചിലപ്പോൾ ദേഷ്യം വരുന്ന ചീത്ത പറയുന്നത് ഇഞ്ചക്ഷൻ വെച്ച നേഴ്സിനെ ആയിരിക്കും. എന്നാലും ആ നേഴ്സ് പിന്നെ എന്ത് പറയും? പോട്ടച്ച, പോട്ടമ്മ, ചെറിയൊരു വേദനയല്ലേ ഉള്ളൂ, സൂചി കുത്തുനുമ്പോൾ ചെറിയൊരു മുള്ളു കുത്തുന്ന പോലെ വേദനയല്ലേ ഉള്ളൂ, അസുഖം മാറണ്ടേ. ഇങ്ങോട്ട് ചീത്ത പറഞ്ഞാലും അവരെന്ത് ചെയ്യില്ല? നഴ്സിംഗ് ട്രെയിനിങ് പീരീഡിലേ അവരോട് അങ്ങനെയാ പറയാം. ഒരു കുടുംബത്തിൽ നോക്കൂ, ഒരു നഴ്സിനെ പോലെ ഒരു മാതാവിന് ഹസ്ബൻഡാണെങ്കിലും അമ്മയാണെങ്കിലും മയമ്മയാണെങ്കിലും എല്ലാവരുടെയും നടുവിലൂടെ നമുക്ക് ജീവിതയാത്ര ചെയ്യേണ്ടി വരുമ്പോൾ എത്രത്തോളം ഇങ്ങോട്ട് മോശ വാക്കുകൾ കേട്ടുകൊണ്ടും അങ്ങോട്ട് നമുക്ക് ഒരു മാവ് ചെയ്യുന്നത് പോലെ. അപ്പം മാങ്ങ നിറഞ്ഞ് പഴുത്ത മാങ്ങ നിൽക്കുമ്പോൾ എല്ലാവരും പോയി കല്ലും കമ്പും വടിയൊക്കെ എടുത്തിട്ട് എറിയും. മാവന്ത തിരിച്ചു കൊടുക്കണേ, മാവന്ത തിരിച്ചു കൊടുക്കണേ, മാവന്ത കൊടുക്കണേ, മധുരമുള്ള മാമ്പഴം. മാവിന് അങ്ങോട്ട് എന്താ കൊടുത്തത്? കല്ല്. നമ്മുടെ കയ്യിലതേ ഉള്ളൂ കൊടുക്കണേ, നമുക്ക് കല്ല് കൊടുക്കാൻ എറിയാനേ അറിയണമല്ലോ. അപ്പം നമ്മളതിനെ കല്ലെറിഞ്ഞു, പക്ഷെ അത് തിരിച്ചു തന്നത് കാരണം അതിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? മാവിൻ്റെ പക്കല് മധുരമുള്ള മാമ്പഴമാണുള്ളത്. അപ്പം നമ്മളെറിഞ്ഞ കല്ലിൻ്റെ വേദന സഹിച്ചുകൊണ്ടും അത് നമ്മളെ മധുരം തരാനുള്ള ശക്തിയുണ്ട്. അതാണ് ഒരു മാതാവിൻ്റെ ശക്തി. അതാണ് നാരീശക്തി, സഹനശീലത, സഹനശക്തി എന്ന് തുടങ്ങുന്നതാണ് നമ്മുടെ സഹനശക്തിയുടെ ടെസ്റ്റ് പേപ്പറുകൾ അല്ലേ? സ്ത്രൈന ശരീരത്തിലിരിക്കുമ്പോൾ നോക്കൂ, പുരുഷന്മാരിൽ നിന്ന് എത്രത്തോളം നമ്മുടെ ബയോളജിക്കൽ ആയിട്ടുള്ള ശരീരത്തിൻ്റെ ഘടന പോലും എത്ര ഡിഫറെൻ്റാണ്. ഓരോ മാസവും മാസം ഒരു ടൈമിൽ ഉണ്ടാകുന്ന ശാരീരിക പ്രോബ്ലംസ്, അത് കാരണം ഉണ്ടാകുന്ന മാനസിക സംഘർഷം, പക്ഷെ ആ മാനസിക സംഘർഷങ്ങൾ സഹിച്ചുകൊണ്ടും ശാരീരിക ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടും വീട്ടിലെ കാര്യവും നോക്കണം. ജോലിസ്ഥലമാണെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയും ചെയ്യണം അല്ലേ? ആ സമയത്ത് നമ്മുടേതായ ഇമോഷണൽ ഇംബാലൻസിങ് ഉണ്ടാവും, ഹോർമോണൽ ചേഞ്ചസ് ബോഡിയിൽ വരുമ്പോൾ. പക്ഷേ ആ ഇംബാലൻസിങ്ങിൻ്റെ ടൈമിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് മെച്യൂർഡായിട്ട് ഒരു മെച്യൂറിറ്റി ഉള്ള പരിപക്വമായ ഒരു ബാലൻസിങ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെയൊക്കെ ഭാവിയിൽ നിന്ന് ആ സമയത്ത് എന്തെങ്കിലും ഒരു ദേഷ്യം വന്നിട്ടോ ഡിസ്റ്റർബ്ഡ് ആയിട്ടോ ഒരു വാക്ക് വീണ അത് മതി കുടുംബകലഹങ്ങളായി മാറാൻ അല്ലേ? അപ്പം എത്ര സൂക്ഷിച്ച് നമുക്ക് പെരുമാറേണ്ടതുണ്ട്.
എത്ര അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോണം, എത്ര സന്തുലനം നമുക്ക് പാലിക്കേണ്ടതുണ്ട്. ആലോചിക്കൂ, അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് വിവാഹിതയായി കഴിഞ്ഞാലല്ലേ ഒരു വീട്ടിൽ നിന്ന് അടുത്തൊരു വീട്ടിലേക്ക് ഒരു പുരുഷന് പോകേണ്ടതില്ല. സ്വന്തം വീട് വിട്ട് പോകേണ്ടി വരുന്നത് ആർക്കാണ്? ആർക്കാണ്? ഒരു പെൺകുട്ടിക്കാണ്. തിരിച്ചായിക്കൂടായിരുന്നു, ആൺകുട്ടി വന്നിട്ട് ഇവിടെ താമസിക്കാമായിരുന്നല്ലോ ആ വീട് വിട്ടിട്ട്. അവിടെ പുരുഷനല്ല ത്യാഗം, ത്യാഗം ആരാ സഹിക്കണ? ഒരു പെൺകുട്ടിയാണ്. ജീവിതത്തിൽ 10-25 വയസ്സുവരെ തനിക്ക് ജന്മം തന്ന് വളർന്ന് വലുതായ ഒരു കൾച്ചർ, ഒരു സിറ്റുവേഷൻ, ഒരമ്മ, ഒരച്ഛൻ എല്ലാം വിട്ടിട്ട് ഒരു ദിവസം പോകുക, ഒരന്യ വീട്ടിലേക്ക് കയറി പോവാണ്. അതിൻ്റെ ഇടയിൽ കല്യാണം ആലോചിക്കാനോ ഫിക്സേഷനോ ഒക്കെ വന്ന് ഒന്നോ രണ്ടോ മൂന്നോ തവണ കണ്ടൊരു പരിചയം മാത്രമേ ഉള്ളൂ. ആ ഫാമിലി എന്താണെന്നോ ഏതാണെന്നോ അവരുടെ സംസ്കാരം എന്താണെന്നോ കേട്ടറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അനുഭവത്തിൻ്റെ അറിവില്ല, അതവിടെ പോയി അനുഭവിച്ചാലേ അറിയുള്ളൂ. എന്നാലും ഒരു പെൺകുട്ടിക്ക് എന്ത് ചെയ്യേണ്ടി വരികയാണ്? അവിടെ ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ, ത്യാഗത്തിന് തയ്യാറാകേണ്ടി വരികയാണ് അല്ലേ. അപ്പം അവിടെയും ത്യാഗം ആർക്കുള്ളതാണ്? ത്യാഗത്തിൻ്റെ ശക്തിയും പെൺകുട്ടികളുടെ പക്കലാണ്, പെൺകുട്ടികളുടെ പക്കലാണ്. ഇത്രയും വലിയ ത്യാഗത്തിൻ്റെ പവറ്, അതും ആരുടെ പക്കലുണ്ട്? നമ്മുടെ പക്കലുണ്ട്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വീട്ടിൽ നിന്ന് നമ്മൾ വിവാഹം കഴിച്ചൊരു അന്യ വീട്ടിലേക്ക് പോകുമ്പോൾ പുതിയൊരു സിറ്റുവേഷനുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പൊരുത്തപ്പെടാനുള്ള തത്രപ്പാടില്ല. പലപ്പോഴും കാല് വഴുതാം. ഒരു ചെടി തന്നെ നോക്കൂ, നമ്മൾ ചെടി വിത്തുകൾ പാകി ശേഷം പറിച്ച് നടുമ്പോൾ, പറിച്ച് നടുന്ന സമയത്ത് ചെടി പറിച്ച് നടുമ്പോൾ ആ ചെടി പറിച്ച് നട്ട കുഴിയിൽ ഉറച്ച് അതിൻ്റെ വേര് പിടിക്കുന്നത് വരെ എത്ര ശ്രദ്ധയാണ് വേണ്ടത്? ഇല്ലെങ്കിലോ, ഇല്ലെങ്കിലോ പറിച്ച് തട്ട തൈ പെട്ടെന്ന് വാടിപ്പോകാം. വാടിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് കരിഞ്ഞ് പോകാം, ഇല്ലാണ്ടായും പോകാം. അതുപോലൊരു പറിച്ച് നടലാണ് എന്ത് ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ പറിച്ച് നട്ട തൈയാണ് ഒന്ന് നമ്മൾ ഓരോരുത്തരും. ഫാമിലി ആയി അർത്ഥം എന്താണ്? ആഫ്റ്റർ മാരേജ് പറിച്ച് നട്ട തൈകളാ. പോയി ആ പുതിയ സിറ്റുവേഷനിൽ വേര് പിടിക്കുന്നത് വരെ ആർക്ക് സഹയോഗം വേണം? ആ നട്ട തൈക്ക് കെയർ ആവശ്യമുണ്ട്. അതാരാ കൊടുക്കേണ്ടത്? അതാരാ കൊടുക്കേണ്ടത്? അതാരാ കൊടുക്കേണ്ടത്? അതും സ്ത്രീകൾ തന്നെ കൊടുക്കേണ്ടത് ആണോ അല്ലയോ? ആ ഇത് വീട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്? അവിടുത്തെ മാതാവ്, അവിടുത്തെ കുടുംബ അന്തരീക്ഷം, കുടുംബാംഗങ്ങൾ, അതിലും മുൻകൈയിൽ ഏറ്റവും ഫ്രണ്ടിലുള്ള സ്ഥാനം ആരുടേതായിരിക്കണം? ഒരു മാതാവിൻ്റെ പവർ. ആ വീട്ടിലുള്ള മാതാവിനും ഈ അവയർനെസ് ഉണ്ടാകണം. ഇതൊരു പെൺകുട്ടിയാണ്. ഒരിക്കൽ ഞാൻ മാരേജ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? ഞാനൊരു പുതിയ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോൾ കാലുറയ്ക്കാൻ വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. പുതിയ ആൾക്കാർ, അവരുടെ സ്വഭാവങ്ങൾ, ശീലങ്ങൾ, സംസ്കാരങ്ങൾ, ഇതുമായി പൊരുത്തപ്പെട്ടു വരാൻ എനിക്ക് എത്ര സമയമെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വന്ന ഈ കുട്ടി, ഈ പെൺകുട്ടി, ഇതും ഒരു പറിച്ച് നട്ട തൈയാണ്. അതുകൊണ്ട് ഇത് ഉറയ്ക്കാൻ വേണ്ടുന്ന സപ്പോർട്ട് ആര് നൽകണം? ആര് നൽകണം? അതിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കേണ്ട പ്രധാന ജോലി ആരുടേതാണ്? ആരുടേതാണ്? ഒരു മാതാവിൻ്റെതാണ്, ആ കുടുംബത്തിലുള്ള മാതാവിൻ്റെതാണ്. നമ്മൾ ചെയ്യാറുണ്ടോ? ഇത്രയും ചിന്തിക്കാറുണ്ടോ? ഈ തൈ ഉറയ്ക്കാൻ കുറച്ച് സമയമെടുക്കും. അത്രയും സമയം നമുക്ക് ചെറുതും വലുതുമായ ചില അബദ്ധങ്ങളോ തെറ്റുകുറ്റങ്ങളോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇത് പറിച്ച് നട്ട തൈയാണെന്നും അത് ഉറയ്ക്കുന്നത് വരെ നമ്മൾ അല്പം എക്സ്ട്രാ കെയറും സപ്പോർട്ടും കൊടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? സത്യമായിട്ട് ഹൃദയത്തിലെ കൈവച്ചിട്ട്. ആർക്കൊക്കെ മരുമക്കളുണ്ട് കൈയ്യെഴുത്തും? ആർക്കൊക്കെ മരുമക്കളുണ്ട്? ആരുടെയൊക്കെ വീടുകളിൽ പെൺകുട്ടികൾ വന്നിട്ടുണ്ട്? കൈയ്യെഴുത്ത്, കൈയ്യെഴുത്ത്, കൈയ്യെഴുത്തുന്നതിന് കുഴപ്പമില്ലല്ലോ. ഗുഡ് ഗുഡ്. എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട് ഇത് നാരീ ശക്തിയാണ്? അത് ആരുടെ ശക്തിയാണ്? അതൊരു നാരീ ശക്തിയാണ്. അതൊരു മാതാവിനെ ചെയ്യാൻ പറ്റൂ. ഒരു മാതാവിനെ
ഒരു പെൺകുട്ടിയുടെ ഒരു അമ്മയ്ക്ക് ഒരു പെൺകുട്ടിയുടെ മനസ്സിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാ ഹസ്ബൻഡോ ആ വീട്ടിലുള്ള ബാക്കി എല്ലാവരും മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നു അങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു അമ്മയമ്മ പോരും ഒരു മരുമകൾ പോരും ഉണ്ടാകൂ അമ്മയമ്മ പോരും മരുമകൾ പോരും ഉണ്ടാക്കൂ നാത്തുൻ പോരും ഉണ്ടാക്കൂ ഓരോ കുടുംബങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ പൂർവികർ പറയാറില്ലേ കനകം മൂലം കാമന മൂലം കലഹം മൂലകിൽ പലവിധമല്ലോ രണ്ടിലും കാരണമാരെ വെച്ചിരിക്കുന്നത് ഒന്ന് കനകം കനകത്തോടും ആസക്തി ആർക്കാണ് ആർക്കാണ് നമുക്കാണ് അല്ലേ കാമിനി മൂലം കലഹം പലവിധം അപ്പൊ ഈ ലോകത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞുവല്ലോ വന്ദേ മാതരം മാതൃഭൂമി ഇപ്രകാരം ഭാരത് മാത കി ജയ് അപ്പൊ വിശ്വത്തില് വന്ദനീയമായ ശക്തി ശ്രേഷ്ഠ കർമ്മം ചെയ്യാനുള്ള ശക്തിയും നാരിയിലുണ്ട് അതേപോലെ അതേ ശക്തിയെ ദുരുപയോഗം ചെയ്താൽ ശക്തിയെ ദുരുപയോഗം ചെയ്താൽ നാശം വിതയ്ക്കാനും ആർക്ക് കഴിയും കലഹങ്ങൾ ഉണ്ടാക്കാനും ക്ലേശങ്ങൾ ഉണ്ടാക്കാനും ആര് വിചാരിച്ചാൽ കഴിയും നമ്മൾ വിചാരിച്ചാൽ മതി വേറെ ആരും വേണ്ട നമ്മുടെ ഈ കുട്ടി നാക്ക് ഇഞ്ചികൾ മാത്രം വലിപ്പമുള്ള ഈ നാവിനെല്ലാം ചെയ്യാൻ പറ്റില്ലേ ആരാ മഹാഭാരതം ഉണ്ടാക്കിയത് മഹാഭാരത യുദ്ധം ആരാ ഉണ്ടാക്കിയത് രാമരാവണ യുദ്ധം ഉണ്ടാക്കിയത് ആരുണ്ടാക്കി പിന്നിലെല്ലാം പറഞ്ഞു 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 പോകുമ്പോ എവിടെയാ പോയി എത്തുന്നത് ഒരു മന്ദരയുടെ കുബുദ്ധി അല്ലേ പിന്നീട് എന്താ പറയണേ ഒരു ദ്രൗപദിയുടെ അഹങ്കാരം മഹായുദ്ധത്തിലേക്ക് അഹങ്കാരത്തോടു കൂടിയ ഒരു വാക്ക് കുരുടന്റെ മക്കള് കുരുടന്മാര് ഉള്ളില് ഇത് കേട്ടത് എന്തായി ദുര്യോധന്റെ ഉള്ളില് പക്ക ഇതിന് നിനക്ക് പകരം തരും പകയുണ്ടാക്കി പ്രതികാരം അപ്പോഴേക്ക് പുകഞ്ഞ് കത്താൻ തുടങ്ങി പിന്നെ അവസരം കാത്തിരുന്നു ഇതിനുള്ള റിട്ടേൺ പ്രതികാരം ഞാൻ എങ്ങനെ ചെയ്യും ഉള്ളില് കടഞ്ഞ് കാരണം എന്താ പുരുഷന്റെ ഉള്ളില് ക്രോധം പ്രതികാരം പക വൈരാഗ്യം കുറച്ച് ആളിക്കത്തം അതിനെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ജോലി ആര് ചെയ്തു തീയാളിക്കത്തൻ അപ്പൊ അതുകൊണ്ട് നമ്മളും വീടുകളിലെ ശ്രദ്ധിക്കേണ്ടത് അവിടെയാണ് നമ്മുടെ റോളൊരു മന്ത്രിയും ആകരുത് നമ്മുടെ റോളൊരു ദ്രൗപദിയുടെ അഹംഭാവവും ആകരുത് പക്ഷേ നരിത്വ ശക്തി ഇതൊന്നുമല്ല നാരിത്വം എന്നാ പറയാ അല്ലേ നാരീശക്തി ഏതാണ് നമ്മുടെ പക്കൽ അനേക സോഫ്റ്റ് പവേഴ്സ് ഉണ്ട് അതുകൊണ്ടാണ് ഭൂമിയോളം ഭൂമിയെ മാതാവെന്ന് പറയാൻ കാരണം ഇത്രയും സഹനശക്തി ഇത്രയും ക്ഷമയുടെ ശക്തി ദയാഹൃദയം പിന്നെയും അടുത്ത ഗുണം ഏതാണ് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി പാതിവൃത്യത്തിൻ്റെ പവർ അത് ഭാരതീയ സ്ത്രീകളുടെ പാതിവൃത്യത്തെ കുറിച്ചാണ് പാടുക പരപുരുഷന്റെ അടുത്തേക്ക് ദൃഷ്ടി പോലും പോകാത്ത ഭാരതീയ പവിത്ര സ്ത്രീകളുടെ പാതിവൃത്യത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പാടിയിട്ടുള്ളത് ഇവിടെയാണ് കവികൾ ഏറ്റവും കൂടുതൽ അല്ലേ അപ്പൊ അത്രയധികം ഒരു ഏകവ്രത എന്ന മനോഭാവത്തോടു കൂടിയാണ് ഭാരതീയ സങ്കല്പത്തിൽ നമ്മുടെ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞ ഒരു പതി ഒരു പത്നി അപ്പൊ ആ കുടുംബജീവിതത്തിൽ തൻ പത്നിക്ക് അല്ലേ പാതിവൃത്യത്തിൻ്റെ ശക്തി ഇതും ഒരു വലിയ ശക്തിയാണ് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ പേരിലാണ് സ്ത്രീ പുരുഷൻ അതുകൊണ്ടാണ് കനകം മൂലം കാമിനി മൂലം സ്ത്രീകളുടെ പേരില്ലേ അല്ല അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്ത്രീ പുരുഷ ആസക്തി ഇതിൽ കേവലം സ്ത്രീകളുടെ മാത്രം മിസ്റ്റേക്ക് എന്നുള്ളതല്ല എങ്കിലും ശക്തി നമ്മുടെ പക്കൽ കൂടുതലായതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും
നിങ്ങൾക്കനുഭവമുണ്ടാകും. നമ്മളൊരു കുടുംബത്തിലാകട്ടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലാകട്ടെ ഒരു ജോലിസ്ഥലത്തേക്ക് നമ്മൾ കയറി പോകുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയെങ്കിലും അവിടെ 10 പുരുഷന്മാരുടെ ഇടയിലാണ് നമുക്ക് ജോലി ചെയ്യേണ്ടതെങ്കിലും ഒരു ട്രെയിനിൽ പോകുമ്പോൾ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ 6 നമുക്ക് കിട്ടിയ സീറ്റിൽ 6 പേരിൽ 5 പേര് പുരുഷന്മാരാണ്. നമുക്കൊരാൾക്ക് മാത്രമാണ് അവിടെ സീറ്റെങ്കിലും നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഭാവം, നമ്മുടെ വൈബ്രേഷൻ എങ്ങനെയുള്ളതാണോ ആ 5 പേരുടെയും മനോഭാവത്തെ ഒരു സെക്കൻഡിൽ നമുക്കൊരു വിശ്വമാതാവിൻ്റെ മാതൃത്വ ഭാവന ഉണ്ടാകുകയാണെങ്കിൽ ആ ബാക്കിയുള്ള 5 പുരുഷന്മാരും കുട്ടികളെ പോലെ നമ്മുടെ അടുത്ത് പെരുമാറും. അപ്പം നമ്മുടെ അടുത്തുനിന്ന് നമുക്കുള്ളിലെ ഭയം മാറിയിട്ട് അവിടെ ഒരു മാതൃത്വ ഭാവം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമുക്ക് വേണ്ട സേഫ്റ്റി, നമ്മൾ ഒറ്റയ്ക്കാണല്ലോ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് കരുതൽ പോലും നൽകും. കരുതൽ പോലും നൽകും. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു അമ്മയും കുട്ടിയും കൂടി വയനാട് ദുരന്ത സമയത്ത് രാത്രി മുഴുവൻ കാത്തു നിൽക്ക സംരക്ഷിച്ചത് ഒരു കൊമ്പനാനയാണെന്ന് നമ്മൾ കേട്ടു. സാധാരണ കൊമ്പനാന എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ദൂരെ കണ്ട എന്താ ഫീലിംഗ് ഉണ്ടാവുക? നമ്മളൊക്കെ ന്യൂസിൽ കണ്ടു ആ കൊമ്പനാന സംരക്ഷിച്ചു. ആ അമ്മ എന്താ അനുഭവം പറഞ്ഞത്? ഞാൻ ആനയോട് പറഞ്ഞു ഞങ്ങൾക്ക് ആരുമില്ല, ആരുമില്ല രക്ഷിക്കാൻ, നീ മാത്രമേ ഉള്ളൂ പറഞ്ഞിരുന്ന് പറഞ്ഞ് കരഞ്ഞു. ഇവരുടെ ഭാഷ അതിന് മനസ്സിലായില്ല, പക്ഷെ അവരുടെ ഭാവം അതിന് മനസ്സിലായി. അതാണ് വ്യത്യാസം. മനുഷ്യൻ്റെ ഭാഷ, മൃഗത്തിൻ്റെ ഭാഷ രണ്ടാണ്, പക്ഷേ നമ്മുടെ ഭാവം, നമ്മുടെ ഭാവന, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ വൈബ്രേഷൻസ്, അതിനെയാണ് വൈബ്സ് എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ, നമ്മുടെ ആ അമ്മയും കുഞ്ഞും ആ ആനയ്ക്ക് മുന്നിൽ നടത്തിയ ദയാഭ്യർത്ഥനയുടെ വൈബ്രേഷൻ ആർക്ക് ടച്ചായി? ആ ആനയുടെ ഹൃദയത്തിൽ പോയി തട്ടി. ആ വൈബ്രേഷൻ തട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആരെ കണ്ടാലും ആക്രമിക്കുക എന്ന് പറയുന്ന ക്രൂര സ്വഭാവം ഉണ്ടായിരുന്ന അതിൻ്റെ ക്രൂരതയെ പോലും അത് എന്ത് ചെയ്തു? ആ മനോഭാവത്തെ ശമിപ്പിച്ചു. അതുകൊണ്ടാണ് പറയുന്നത് വൈബ്രേഷൻ വർക്ക്സ്, പ്രകമ്പനങ്ങൾ വർക്ക് ചെയ്യും. വാക്കുകളേക്കാൾ കൂടുതൽ ശക്തി ശക്തി വൈബ്രേഷൻസിനാണ്. വാക്കുകൾ കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ, വാക്കുകൾ കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ വൈബ്രേഷൻ കൊണ്ട് നടക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചില ഡോക്ടേഴ്സൊക്കെ എഴുതി തള്ളിയ ചില കേസുകൾ, ഈ അസുഖം മാറില്ല, രക്ഷപ്പെടില്ല. ചിലർ നമ്മൾ കേട്ടിട്ടില്ലേ, അവർ അവരുടെ നിരന്തരമായ യോഗ സാധനകളാൽ, പ്രാർത്ഥനയാൽ പലരുടെ അസുഖം മാറിക്കിട്ടി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിന്? നാരായണീയം പോലും അങ്ങനെ ഉണ്ടാകിയതല്ലേ, അല്ലേ? ഭട്ടതിരിപ്പാട് തുഞ്ചത്ത് എഴുത്തച്ഛനോട് ചോദിച്ചു, കാരണം അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ വാദരോഗം സ്വന്തം യോഗശക്തിയാൽ, ഗുരു കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സ്വന്തം യോഗശക്തിയാൽ ഭട്ടതിരിപ്പാട് സ്വയം ഏറ്റെടുക്കുകയും, പക്ഷേ തനിക്കത് രോഗമായതിനു ശേഷം ഉണ്ടായ മാനസിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എഴുത്തച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ മുക്തമാക്കും. അപ്പോൾ എഴുത്തച്ഛൻ ഒരു ടിപ്പ് മാത്രമേ പറഞ്ഞു കൊടുത്തേ, പക്ഷെ അതിൽ നിന്ന് ഭട്ടതിരിപ്പാടിന് റിയലൈസേഷൻ ഉണ്ടായി. എന്നോട് ആവശ്യപ്പെട്ടത് എന്താണ്? ഇത്രയും വലിയ ഭാഗവതത്തിൻ്റെ സാരാംശത്തെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ എഴുതാൻ, അതിനൊരു ഉപവ്യാഖ്യാനം ഉണ്ടാക്കാൻ. അങ്ങനെ ഹൃദയം കൊണ്ട് കീർത്തനങ്ങൾ അതും ഭഗവാന്റെ മുന്നിൽ പോയിട്ട് കണ്ണൻ്റെ മുന്നിലിരുന്ന് എഴുതാൻ തുടങ്ങി എഴുതാൻ തുടങ്ങി എഴുതാൻ തുടങ്ങി കണ്ണൻ്റെ കേശാദി പാദ വർണ്ണനകൾക്കിൽ ബിസിയായി ചെയ്തുകൊണ്ടിരിക്കുക. എന്തായി? എന്താ പറയണത്? എഴുതി തീരുമ്പോഴേക്കും ആൾക്ക് രോഗമുക്തി ഉണ്ടായി. എൻ്റെ അർത്ഥം എന്താണ്? വ്യക്തി ശ്രേഷ്ഠ കർമ്മത്തിൽ മുഴുകുമ്പോൾ പോസിറ്റിവിറ്റിയുടെ പവറ് നെഗറ്റിവിറ്റി ഇല്ലാണ്ടാക്കുക. ഇപ്പം സ്വിച്ച് ഇട്ടു, ലൈറ്റ് വന്നു,
ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇവിടെ കയറി ഇരുന്നിട്ട് അയ്യോ ഈ ഹാളിൽ ആകെ ഇരുട്ടാണല്ലോ, അയ്യോ ഇവിടെ ആകെ ചൂടാണല്ലോ. ആരെങ്കിലും ഒരാൾ പോയിട്ട് എന്ത് ചെയ്യണം? ഒരാൾ പോയിട്ട് എന്ത് ചെയ്യണം? സ്വിച്ച് ഓൺ ചെയ്യാനുള്ള എഫർട്ട് നമ്മൾ എടുക്കണം. അപ്പോഴേ ലൈറ്റും വരുള്ളൂ, അപ്പോഴേ ഫാനും തിരിയുള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ചൂടാണ് ചൂടാണെന്ന് പറഞ്ഞാൽ ചൂട് പോവില്ല. ഫാൻ വന്നാലേ, ഫാൻ ഓണായി കാറ്റ് വന്നാലേ ചൂട് കുറയും. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ ഈ സ്വിച്ച് ഓൺ കർമ്മത്തിൻ്റെ ആവശ്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് നമ്മൾ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇത് നവരാത്രിയുടെ സമയമാണ്, നാരീശക്തിയുടെ പൂജയാണ്. ഭാരതത്തിൽ പ്രത്യേകിച്ചും മുഴുവൻ വിശ്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഓരോ കുടുംബത്തിലും എത്ര അമ്മമാർ, സഹോദരിമാർ, മക്കള്, മരുമക്കള്, പേരക്കുട്ടികള്, ഒരു കുടുംബത്തിൽ നമ്മൾ എത്ര പേരുണ്ടോ, നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ഓരോരുത്തരും ആ വീട്ടിൽ ഒരു വിളക്കിൻ്റെ ജോലി നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. സ്വയം പ്രകാശിച്ചുകൊണ്ട് എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്ന ഒരു ദീപം അങ്ങനെയാണ്, സ്വയം കത്തിക്കൊണ്ടിരിക്കുകയും അത് ചുറ്റുപാടിന് വെളിച്ചം നൽകുന്നത് പോലെ നമുക്കും പ്രകാശിക്കാനും പ്രകാശം പരത്തുന്ന ജോലി ചെയ്യാനുമാക്കും. ഇത് കാരണം എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആദ്യം ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണ് അറിയുന്നത് അന്ധകാരം എങ്ങനെയാണ് നീങ്ങുക. ഏത് ലൈറ്റ് ഓൺ ആകണം? നമ്മുടെ സ്മൃതിയുടെ സ്വിച്ച് ഓൺ ആകണം. ഏത് സ്മൃതി? ഹു ആം ഐ, ഞാൻ ആരാ? ഒരു മിനിറ്റ് കണ്ണടച്ച് 60 സെക്കൻഡ് അവരവരോട് ഈ ചോദ്യം ചോദിക്കും, ഞാൻ ആരാണ്? ആരാണ് ഞാൻ? ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിച്ചു നോക്കി, എന്തോ ഉത്തരം കിട്ടി മനസ്സിൽ? അമ്മയാണെന്ന് ഉത്തരാണോ കിട്ടി? അമ്മായി അമ്മയാണെന്ന് ഉത്തരാണോ കിട്ടി? അമ്മയാണ്, അമ്മയാണെന്ന് ഉത്തരാണ് കിട്ടിയത്. ഗുഡ്. എന്നും അമ്മയായിരിക്കുക. രണ്ടു കുട്ടികളുടെ, മൂന്ന് കുട്ടികളുടെ അമ്മയല്ല. പിന്നെയോ? ജഗദമ്പ, വിശ്വമാതാവ്, സർവരുടെയും മാതാവ്. അപ്പോഴേ സർവരോടും ഒരു മാതൃവാത്സല്യം നമുക്ക് ഉണ്ടാക്കുന്നു. ഇല്ലെങ്കിൽ എൻ്റെ കുട്ടിയോടുണ്ടാവും അല്ലേ? നമ്മുടെ വീട്ടിലെ കുട്ടി ഒരു തെറ്റ് ചെയ്ത എൻ്റെ കുട്ടിയല്ലേ, പാവം, അറിയാതെ ചെയ്തത്. അതേ തെറ്റ് അടുത്ത വീട്ടിലെ കുട്ടി ചെയ്ത, അതല്ലേ, അങ്ങനെ അസുരവിത്ത്. അപ്പോഴേക്ക് എന്തായത്? അസുരവിത്തായി. അവരുടെ മോനല്ലേ, മോളല്ലേ. അതാണ് അന്തരം. അതും കുട്ടിയാണ്, മിസ്റ്റേക്കാണ് ചെയ്തത്. പക്ഷെ എൻ്റെ കുട്ടി അതേ തെറ്റ് ചെയ്തപ്പോൾ പാവം കൊച്ചുകുട്ടി, അറിയാതെ ചെയ്തത്. പക്ഷെ അതേ തെറ്റ് അവർ ചെയ്യുമ്പോൾ അതന്യ വീട്ടിലെ കുട്ടിയല്ലേ. ഇനി അവരോട് നമുക്ക് എന്തെങ്കിലും പിണക്കോ ദേഷ്യം ഉണ്ടെങ്കിൽ, നല്ല അച്ഛനും അത് തന്നെ, അമ്മയും അത് തന്നെ, കുലവും അത് തന്നെ, കുടുംബം അത് തന്നെ, എത്ര തലമുറകളെ നമ്മൾ ചീത്ത പറയും. നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരും ഇപ്പൊ സൈലൻസിൽ ഇരുന്നപ്പോ എന്ത് ഫീൽ ചെയ്തു? ഞാൻ ആരാണെന്ന ചോദ്യത്തിന് എന്ത് ഉത്തരം കിട്ടി? നമ്മൾ കുട്ടികളായിരുന്നപ്പോ ജനിച്ച് വീണ വീട്ടില് നമ്മളൊരു മകളായിരുന്നു അല്ലേ? കുറച്ച് വളർന്നപ്പോ വിദ്യാർത്ഥിനിയായി, കുറച്ച് കൂടി വളർന്നപ്പോ കോളേജ് കുമാരിയായി, പിന്നെ ജോലി കിട്ടിക്കഴിയുമ്പോൾ അവിടെ എന്താണോ നമ്മുടെ ജോലി, ജോലിക്കനുസരിച്ചൊരു ഉദ്യോഗസ്ഥയായി, ഇല്ലെങ്കിൽ മാരേജ് കഴിഞ്ഞ് നമ്മളൊരു ഭാര്യയായി, ഒരു മരുമകളായി. അതിനുശേഷം നമുക്കൊരു കുട്ടി ഉണ്ടായി, അപ്പം നമ്മളൊരു അമ്മയായി. നമ്മുടെ വീട്ടിലേക്കൊരു കുട്ടി കയറി വരുന്നു മാരേജ് വീട്ടിലേക്ക് ശേഷം, നമ്മൾ അമ്മായിയമ്മയായി. അവർക്കൊരു കുട്ടി ഉണ്ടായി, അപ്പം നമ്മളൊരു മുത്തശ്ശിയായി. നമ്മുടെ അമ്മയച്ഛനും അമ്മായിയമ്മയ്ക്കും നമ്മൾ മരുമകളായി. ഏതെല്ലാം റോൾ, അതിൻ്റെ ഇടയിൽ
ടീച്ചറോ എഞ്ചിനീയറോ ഡോക്ടറോ എന്താണോ ജോലി നമ്മുടെ ഓരോരുത്തർ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ ഏതാണോ നമ്മുടെ ഓരോരുത്തരുടെയും കടമ കർത്തവ്യം ജോലിക്കനുസരിച്ച് പല പല ടൈറ്റിലുകൾ നമുക്ക് എല്ലാവർക്കും വലിയ ലിസ്റ്റാണ്. ഇവിടെ അച്ഛൻ നിൽക്കുമ്പോൾ നമുക്ക് മകൾ, ഇവിടെ ഹസ്ബൻഡ് നിന്ന ഭാര്യ, ഇവിടെ അമ്മയച്ചൻ്റെ മുന്നിൽ മരുമകള്, ഇവിടെ നമ്മുടെ മകള് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അമ്മ അല്ലേ, അതിൻ്റെ അപ്പുറത്ത് പേരക്കുട്ടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ നമ്മുടെ കൂടെ വന്ന് അവർക്ക് നമ്മൾ അല്ലേ, അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഓഫീസർ, അതിൻ്റെ ഇടയിൽ അയൽക്കാരിയെ കണ്ട ഫ്രണ്ട് അല്ലേ. അപ്പം നമ്മൾ ഒരേ സമയത്ത് എത്ര റോളാണ് പ്ലേ ചെയ്യുന്നത്? സെക്കൻഡ് ബൈ സെക്കൻഡ് നമ്മുടെ റോള്, ഇവിടെ അമ്മയാകണം, ഇവിടെ അമ്മയമ്മയാകണം, ഇവിടെ മോളാകണം, ഇവിടെ മരുമോളാകണം അല്ലേ. ഏതെങ്കിലും സിനിമയിലോ നാടകത്തിലോ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ വല്ല ഇങ്ങനെ അഭിനയിക്കണോ? രണ്ട് റോള് ചിലപ്പോൾ ഒരുമിച്ച് അഭിനയിക്കണുണ്ടാവും, ഡബിൾ റോളൊക്കെ. നമ്മളോ രണ്ടാണോ മൂന്നാണോ പത്താണോ പതിനഞ്ചാണോ? സെക്കൻഡ് ബൈ സെക്കൻഡ് നോക്കൂ നമ്മൾ എത്ര റോളാണ് മാറി മാറി അഭിനയിക്കണം. അപ്പം ഈ റോളൊക്കെ മാറി മാറി അഭിനയിക്കുന്നത് ആരാണ്? ഞാനാണ് അല്ലേ. ആരാ ഞാൻ? ഇതിലിപ്പോൾ അമ്മയാണോ ഞാൻ, അമ്മയമ്മയാണോ, ഭാര്യയാണോ, മോളാണോ, ഇതിലാരാ ഞാൻ? ആരാണ് ഇതിലേതാ ഞാൻ? ഏതാ ഇതിലേതാ ഞാൻ? എല്ലാം കൂടി ചേർന്നതാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ റോളുകളാണ്. ഞാനല്ലല്ലോ അല്ലേ, എൻ്റെ റോളുകളാണ്. അപ്പൊ ഇതെല്ലാം എൻ്റെ റോളാണെങ്കിൽ സുഖമായി ഞാനാരാ? ഇതെന്റെ കൈ അല്ലേ, ഇതെന്റെ സാരി, ഇതെന്റെ തല, ഇതെന്റെ കണ്ണ് എന്നല്ല നമ്മൾ പറയണേ, എൻ്റെ മുഖം, മൈ ഫേസ് എന്നാ പറയാ, മൈ ബോഡി. അപ്പൊ ഇതൊക്കെ ആരുടെയാണ്? ശരീരം ഉൾപ്പെടെ നമ്മൾ എൻ്റെ എന്നാ പറയാ. സുഹൂവമായി ആരാ ഞാൻ? ഇതെല്ലാം എൻ്റെ അല്ലേ. അപ്പൊ ആരാ ഞാൻ? ഇതെന്റെ കർച്ചീഫ്, പക്ഷെ ഞാൻ വേറെ, കർച്ചീഫ് വേറെ, എൻ്റെ കൈ, എൻ്റെ കൈ, ഞാൻ വേറെ, കൈ വേറെ, ആണോ അല്ലേ? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, അങ്ങനെയല്ലേ പറയുക? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത്. അപ്പം ഇതെൻ്റെ കണ്ണാ കാണുന്നത്, ആരാ ഞാൻ? ആരാ കാണുന്നത്? ഈ കണ്ണിലൂടെ കാണുന്ന ആളാരാ? ഞാൻ. ആരാണാ ഞാൻ? ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ. കേൾക്കുന്നത് ആരാ? ഞാൻ സംസാരിക്കുന്നു. വായുണ്ടെങ്കിലേ സംസാരിക്കാൻ പറ്റൂ, പക്ഷെ സംസാരിക്കുന്നത് ഞാൻ. ഞാൻ നടന്നു പോവാണ്, നടക്കുന്നത് കാലുകളാണ്, കാല് നടക്കാൻ സഹായിക്കുന്നു, ഞാൻ നടന്നു പോവാണ്. കാണുമ്പോൾ കാലുകൾ പോണതേ കാണുന്നു. ആരാ നടക്കണേ? ഞാനിതിൽ നിറങ്ങിയ കാല് നടക്കോ? ഞാനിതിൽ നിറങ്ങിയ കാല് നടക്കോ? ഞാനിതിൽ നിറങ്ങിയ കണ്ണുകൊണ്ട് കാണോ? ഞാൻ ഇതിൽ നിറങ്ങിയാൽ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, ഇതാ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ ഇതിൽ നിന്ന് ജീവൻ, പ്രാണൻ ഇതിൽ നിന്ന് ഇറങ്ങി നിന്നിരിക്കട്ടെ, നിങ്ങളുടെ മുന്നിൽ തന്നെ. ഇപ്പൊ എത്രയോ പേര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊഴിഞ്ഞു വീണു പോകണു, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണു പോകണു, കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പോകണു അല്ലേ. നമ്മുടെ അബ്ദുൽ കലാം ജി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോയത്. അപ്പൊ നിങ്ങൾ പറയുക, അയ്യോ ഞങ്ങളുടെ അടുത്ത് ദാ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ ദാ പോയി പോയി. അപ്പൊ ബോഡി ഇവിടെ കിടത്തി, ബോഡി ഇവിടെ ഉണ്ടാവും, ഉണ്ടല്ലോ. മീന സിസ്റ്ററുടെ കണ്ണും കാതും ഫേസും ഈ ബോഡി എല്ലാം അതേപോലെ ഇവിടെ ഉണ്ടാവും. നിങ്ങളെന്ത് പറയും? നിങ്ങളെന്ത് പറയും? ആള് പോയി. ആരെ പോണേ? പോകുന്നത് എന്താ? ആത്മാവ്, ജീവൻ. ആരെ പോയത്? മീന സിസ്റ്റർ പോയി. അപ്പൊ ഈ കിടക്കണതോ?
അപ്പോൾ ഇതിൽ ഏതാ മീനാസ് സ്ട്രീ കിടക്കുന്നതാണോ പോയതാണോ പോകുന്നത്? അതുകൊണ്ടല്ലേ നമ്മൾ പറയണേ അറിഞ്ഞോ അറിഞ്ഞോ, ഇതാ ആള് പോയി. ഇതാണ് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത്. ഏതാണ്? ഞാൻ എൻ്റെ. എന്നാലേ സർവസമസ്യയ്ക്കുള്ള സമാധാനം നമുക്കൊരു കുടുംബജീവിതത്തിൽ കണ്ടെത്താൻ പറ്റും. മുഴുവൻ ലോകത്തിലെ സർവസമസ്യയുടെയും മൂലകാരണം ഈ അസ്തിത്വത്തെ നമ്മൾ തിരിച്ചറിയാത്തതാണ്. ഏത്? ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കാത്തതുകൊണ്ട്. എല്ലാവരോടും നമ്മൾ എന്ത് പറയും? കണ്ടില്ല, ഇവരൊന്നും എന്നെ മനസ്സിലാക്കണം, ഈ കുടുംബത്തിൽ ഒരാൾ പോലും എന്നെ മനസ്സിലാക്കണില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ എന്നെ മനസ്സിലാക്കിയേ മതി, ഞാൻ എന്നെ മനസ്സിലാക്കണം. ആർക്കും എന്നെ മനസ്സിലായില്ലെങ്കിലും ഞാൻ എന്നെ എങ്ങനെ മനസ്സിലാക്കണം? എങ്ങനെ മനസ്സിലാക്കണം? ഞാൻ ഈ കാണുന്ന നശ്വരമായ ദേഹമല്ല, ഞാൻ ആരാണ്? ഈ ദേഹത്തെ പ്രവർത്തിപ്പിക്കുന്ന ആത്മീയ ഊർജമാണ്, ആ ഊർജമാണ് ഇതിനുള്ളിലിരിക്കുന്നത്. ആ ഊർജമാണ് ഞാൻ, ആ ഊർജമാണ് ഞാൻ. ആ ഞാൻ ഊർജം ഇതിൽ നിറങ്ങിയാൽ പിന്നെ ഈ ബോഡി ഇത് ജഡവസ്തുവാണ്. അപ്പൊ ഈ ശരീരത്തിന് ചൈതന്യം പകരുന്നത് ആരാണ്? ഞാനാണ്, കറണ്ടാണ് ഞാൻ, ഊർജമാണ് ഞാൻ. ഇത് വെറും ഊർജം ഇതെന്ന് പോയി കഴിഞ്ഞാൽ വെട്ടിയിട്ട വാഴ പോലെ ഇതിവിടെ വീഴും. അപ്പൊ ഈ മുഴുവൻ ശരീരത്തിന് തലച്ചോർ ഉൾപ്പെടെ മുഴുവൻ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്, കൺട്രോൾ റൂമിൽ ഇരുന്ന് ഇതിനെ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ, ഇതൊരു വണ്ടിയാണ് വിചാരിച്ചുള്ളൂ, ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് ആര്? ആര്? ആത്മാവ്. ചൈതന്യതാണ് ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന. എല്ലാവരും അതിലേക്ക് നോക്കൂ. താങ്കൾ ആരാണ്? എന്താ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്? കണ്ടു കണ്ടു, ഫേസിൽ പുരുഷനാകട്ടെ സ്ത്രീ ആകട്ടെ, നമ്മൾ ഈ ഫേസ്, ഈ ശരീരം, ആ ശരീരത്തിൽ ഇരുപുരികങ്ങളുടെ മധ്യത്തിൽ കണ്ടില്ലേ ഒരു വെളിച്ചത്തെ കാണിച്ചിരിക്കണ, അതാണ് ഞാൻ, ആ ചൈതന്യമാണ് ഞാൻ. ആ ചൈതന്യ ശക്തിയായ ഞാൻ ദേഹമാകുന്ന ഈ കാറ് ഓടിക്കുകയാണ്. അപ്പൊ ഇതാണ് കാറ്, ഇതാണ് ഡ്രൈവർ. അപ്പൊ ഡ്രൈവറും കാറും ഒന്നാണോ രണ്ടാണോ? ഡ്രൈവറും കാറും ഒന്നാണോ രണ്ടാണോ? ഡ്രൈവറും കാറും ഒന്നാണോ രണ്ടാണോ? ആരൊക്കെ പറയണോ ഡ്രൈവറും കാറും ഒന്നാണെന്ന്? ഡ്രൈവറും കാറും ഒന്നാണോ അതോ രണ്ടാണോ? രണ്ടല്ലേ. ഡ്രൈവർ ഡ്രൈവറാണ്, വണ്ടിയാണ് അല്ലേ. അപ്പൊ ഡ്രൈവറും വണ്ടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഞാനും എൻ്റെ ശരീരവും. സോ നമ്മൾ ഈ ചിത്രം കണ്ടാൽ നമുക്ക് നമ്മുടെ ശക്തികളെ നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത് എന്താണ്? ഞാൻ ഈ വണ്ടിയല്ല, ഞാൻ ഡ്രൈവറാണ്. അതാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ആത്മചൈതന്യമാണ്. അപ്പൊ നരിയാണെങ്കിലും നരനാണെങ്കിലും നമ്മുടെ ഈ ദേഹമാകുന്ന വണ്ടിയുടെ വ്യത്യാസം മാത്രമാണ് ഇത്. അതുകൊണ്ട് സിസ്റ്റർ ആദ്യം ഒരു സെന്റൻസ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? പുരുഷന്റെയോ സ്ത്രീയുടെയോ അല്ല ശാക്തീകരണം നടക്കുന്നത്. ആർക്കാണ്? ആത്മാവിനാണ് ശാക്തീകരണത്തിന്റെ ആവശ്യം. എന്താ കാരണം? നരനാണെങ്കിലും നാരിയാണെങ്കിലും ഈ ശരീരമാകുന്ന ഈ വണ്ടിക്കുള്ളിലിരുന്ന് ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ആത്മചൈതന്യമാണ്. സോ ശക്തികളെല്ലാം ആത്മാവിലെ പവർ, ഊർജം ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ഇപ്പൊ ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് ആർക്കെങ്കിലും, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറവ് ഏതാണ്? ഈ ഊർജത്തില് ഒന്നുകിൽ ശാന്തിയുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ശക്തികളുടെ, പവിത്രതയുടെ, ആനന്ദത്തിൻ്റെ, അറിവിൻ്റെ, ഏതെങ്കിലും ഈ ഗുണങ്ങളുടെ, ശക്തികളുടെ കുറവാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എംപവർമെന്റ്, ശാക്തീകരണം എവിടെയാണ് വേണ്ടത്? ഗുണങ്ങളാൽ, ശക്തികളാൽ ശക്തീകരിക്കപ്പെടേണ്ട ആവശ്യമാണിപ്പോൾ നമുക്കുള്ളത്. സ്നേഹം നമുക്ക് ഫുള്ളാണെങ്കിൽ ഈ ബൾബില് 100-ൽ 100 സ്നേഹത്തിന്റെ വെളിച്ചമെങ്കിൽ ആത്മാവാകുന്ന ബൾബ്, ആത്മാവിനെ ഒരു ബൾബായിട്ട് കമ്പയർ ചെയ്യൂ, വിചാരിച്ചോളൂ. ഈ ബൾബില് സ്നേഹം 100-ൽ 100 എനിക്ക് സർവരോടും ഉണ്ടാവും. അവിടെ മരുമകനെന്നോ മരുമകളെന്നോ മോളെന്നോ വ്യത്യാസം ഉണ്ടാവില്ലേ. മോളും മരുമോളും നമുക്ക് ഒരേപോലെ ഇരിക്കും. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ നമ്മൾ റിയലൈസ് ചെയ്യും എല്ലാ ശരീരത്തിലും ആരാണിരിക്കുന്നത് ആത്മാവാകുന്ന ഊർജ്ജമാണ് ആത്മാവാകുന്ന ഊർജ്ജമാണ് ബാക്കി ശരീരത്തിൽ മാത്രമേ വ്യത്യാസമുള്ള ഒരാൾക്ക് മോൾഡ റോൾ ഒരാൾക്ക് മരുമോൾഡ റോൾ പക്ഷേ എല്ലാ ദേഹങ്ങൾക്കുള്ളിലും ആരായിരിക്കുന്നത് ആത്മചൈതന്യമാണ് അത് എൻ്റെ മോളാണെങ്കിൽ അടുത്ത വീട്ടിലെ മോനാണെങ്കിലും മോളാണെങ്കിലും എല്ലാവരും ആരാണ് ആത്മീയ ചൈതന്യമാണ് അപ്പോൾ എൻ്റെ കുട്ടി നിൻ്റെ കുട്ടി വ്യത്യാസം ഉണ്ടാവില്ല എല്ലാ ശരീരത്തിലും അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടുന്ന ആദ്യത്തെ അവബോധം ഇതാണ് ഏത് ബോധം ആത്മബോധം ഈ ശരീരത്തിലിരിക്കുന്ന ആത്മചൈതന്യമാണ് ഞാനെന്ന് റിയലൈസ് ചെയ്യുക രണ്ടാമത്തത് നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും അച്ഛനും അമ്മയും മോനും മോളും എല്ലാം ആരാണ് ഒരാത്മചൈതന്യമാണ് അപ്പം നമ്മൾ മോനോടും മരുമോനോടും ഒരേപോലെ പെരുമാറുള്ളൂ ഹിന്ദുവിനോടും മുസൽമാനോടും ഒരേപോലെ പെരുമാറുള്ളൂ കാരണം ഹിന്ദു മുസൽമാൻ അത് ഈ വണ്ടിയുടെ വ്യത്യാസമാണ് ഈ വണ്ടി ഏത് കടയിൽ ഉണ്ടാക്കിയോ ഏത് വീട്ടിൽ ഏത് ഫാക്ടറി ഇപ്പോൾ നമ്മൾ മാരുതി ഷോറൂമിൽ പോയൊരു കാറ് വാങ്ങിയ മാരുതി കമ്പനിയുടെ പേരിലാണ് ഹോണ്ടയുടെ ഷോറൂമിൽ പോയാൽ ഹോണ്ടയുടെ വണ്ടി കിട്ടും കാരണം ഏത് ഫാക്ടറിയിൽ അത് നിർമ്മിച്ചോ ഫാക്ടറിയുടെ പേരിൽ അറിയപ്പെടും അത്രയേ ഉള്ളൂ വ്യത്യാസം ഹിന്ദു മുസൽമാൻ അത്രയേ ഉള്ളൂ വ്യത്യാസം ഇന്ത്യക്കാരനും അമേരിക്കക്കാരനും അത്രയേ ഉള്ളൂ വ്യത്യാസം കേരളക്കാരനും തമിഴനും അത്രയും വ്യത്യാസമേ ഉള്ളൂ മലയാളിക്കും ഹിന്ദിക്കാരനും വേറെ വല്ല വ്യത്യാസമുണ്ട് പണ്ഡിതനും പാമരനും ഇതെല്ലാം നമ്മുടെ റോളിലെ വ്യത്യാസമാണ് ഈ റോളെല്ലാം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ് സോളാണ് അപ്പൊ നമ്മളെല്ലാം ആരാ ഇനി ആദ്യത്തെ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കും ഹുവാമായി ആരാ ഞാൻ ഇതാണോ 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 ഞാൻ ആത്മീയ ഊർജമാണ് ഇതെന്റെ ശരീരമാണ് എന്റെ ശരീരം ഇത്രയും അവയർനെസ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വീട്ടിൽ നാലാളുണ്ടെങ്കിൽ നാല് വണ്ടി നാല് ഡ്രൈവർമാർ നാല് വണ്ടി നാല് ഡ്രൈവർമാർ എല്ലാ ഡ്രൈവർമാരും ആരാണ് ആത്മസ്വരൂപങ്ങളാണ് എല്ലാ ആത്മസ്വരൂപങ്ങളും പരമാത്മാവിൻ്റെ മക്കളാണ് ഈശ്വരൻ്റെ മക്കളാണ് അവിടെ മോനും മരുമോളും ഉണ്ടോ അവിടെയുണ്ടോ പഠിപ്പുള്ള ആൾ പഠിപ്പില്ലാത്ത ആളുണ്ടോ പണക്കാരും പാവപ്പെട്ട ആളുണ്ടോ അല്ല എല്ലാ ആത്മസ്വരൂപങ്ങളും പരമാത്മാവിൻ്റെ മക്കളാണ് അപ്പം നമ്മൾ ഓരോരുത്തരോട് എങ്ങനെ ഇടപഴകും എങ്ങനെ സംസാരിക്കും എങ്ങനെ പെരുമാറും നമുക്കൊരാളോട് ഒച്ചയിടാൻ തോന്നുന്നു കടുത്ത വാക്കുകൾ പറയാൻ തോന്നുന്നു ഒരാൾക്ക് വേദന കൊടുക്കുന്ന തരത്തിൽ പെരുമാറാൻ തോന്നുന്നു എല്ലാവരും ആത്മസ്വരൂപങ്ങള് എല്ലാവരും ഈശ്വരൻ്റെ മക്കള് ഒരു ഈശ്വരൻ്റെ മക്കള് പരസ്പര സഹോദരങ്ങള് നമ്മളൊരു വീട്ടിൽ തന്നെ നോക്കൂ നമ്മളൊരു അച്ഛൻ്റെ അമ്മയുടെ മക്കളൊരു വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പലപ്പോഴും നമുക്ക് നമ്മുടെ സഹോദരൻ സഹോദരിക്ക് ഒരു കുറ്റവും കുറവോ ഉണ്ടായാൽ ഉണ്ടെങ്കിൽ പോലും ആരും അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും കാരണം ഇത് എൻ്റെ സഹോദരൻ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ എൻ്റെ ഭാര്യ എൻ്റെ മോള് എൻ്റെയാണ് അപ്പൊ എൻ്റേതെന്ന ഫീലിംഗ് ആരെ പ്രതി വരുന്നു അവരുടെ കുറ്റങ്ങളാണെങ്കിൽ പോലും തെറ്റുകളാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും ഉൾക്കൊള്ളും ഉള്ളിലൊതുക്കും ഉൾക്കൊള്ളും ഉള്ളിലൊതുക്കും അതാണ് ശക്തി ഉൾക്കൊള്ളാനുള്ള ശക്തി ഉള്ളിലൊതുക്കാനുള്ള ശക്തി അത് എവിടുന്ന് വന്നത് എൻ്റേത് അപ്പോൾ എല്ലാവരും ആത്മസ്വരൂപങ്ങളാണെന്ന തിരിച്ചറിവ് വന്നാൽ എല്ലാവരും എൻ്റെയാണ് പരമാത്മാവിൻ്റെ മക്കളാണ് ഈശ്വരൻ്റെ മക്കളാണ് ആത്മസ്വരൂപങ്ങളാണ് അപ്പോൾ പിന്നെ എൻ്റെ നിൻ്റെ മോൻ മരുമോൻ മോള് മരുമോള് ഉണ്ടോ നമ്മുടെ വീട്ടിലൊരു പണിക്കൊരു പണിക്കാരി വരികയാണെങ്കിലും ആ ശരീരത്തിലും ആരേയിരിക്കുന്നത് ആ വണ്ടിക്കുള്ളിലും ആരേയിരിക്കുന്നത് ഒരാത്മസ്വരൂപം ഒരാത്മസ്വരൂപം എങ്ങനെ പെരുമാറും നമ്മളെ യജമാനത്തെയും അവർ പണിക്കാരെയും ശരിയാണ് അവരുടെ റോളാണ് ജോലി ചെയ്യും വേറെ ജോലിയൊന്നുമില്ല പാവം നമ്മുടെ വീട്ടിൽ വന്ന് പണി ചെയ്യുന്നു പൈസ വാങ്ങിയിട്ട് പോണു പക്ഷെ ആ ശരീരത്തിനുള്ളിലിരിക്കുന്നത് ആരാ ഒരു ദിവസം പണിക്ക് വന്നില്ല നമുക്ക് ചെയ്യാതിരിക്കുകയാണെന്നിരിക്കട്ടെ എങ്ങനെയുണ്ടാവും നമ്മൾ വരും പണിക്കാരി
പക്ഷേ എന്നാലും ഒരു പത്ത് ദിവസം പണിക്ക് വരാതിരുന്ന ഇന്നത്തെ കാലത്ത് ഒരു കൂലിപ്പണിക്കാണ് ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ട്. എഞ്ചിനീയറും ഡോക്ടർക്കും ഒക്കെ പണിയില്ലാണ്ടിരിക്കുന്നവർ ധാരാളമുണ്ട് വലിയ പഠിപ്പും പഠിച്ചിട്ട്. പക്ഷെ ഒരു പണിക്കാരെ കിട്ടാൻ ഇന്നും ബുദ്ധിമുട്ടാ. ഒരാൾ പോയി അടുത്താൽ വരാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഒരു ഹോം നഴ്സിനെ കിട്ടാൻ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു സഹായത്തിന് ഒരാളെ കിട്ടാൻ എത്ര, അതും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളെ അത്ര എളുപ്പമാണോ കിട്ടാൻ? ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടവരായി മാറും എപ്പോ? ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ. ഏത് കണ്ണില്? ഈ അകക്കണ്ണ് തുറന്ന് നമ്മൾ എല്ലാവരെയും കാണാനും നോക്കാനും പെരുമാറാനും തുടങ്ങിയാൽ പിന്നെ നമ്മൾ അവരോട് അല്ലെ പണിക്കാരെത്തി അവരെ മാറാണ്, അവരെ മാറാണ് ഭഗവാന്റെ കുട്ടിയാണ്, ഒരാത്മസ്വരൂപമാണ്. അപ്പൊ നമുക്ക് അവരോടുള്ള ഇടപാടുകള് പെരുമാറ്റത്തില് ആത്മീയമായൊരു സ്നേഹം വരും. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങോട്ടൊരു ആത്മീയ സ്നേഹം ഒഴുകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഒഴുക്കുണ്ടാവും. എന്തൊഴുക്ക് വരും? അതേ സ്നേഹവും ബഹുമാനവും നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരും. പക്ഷെ അങ്ങോട്ട് സ്നേഹം ഒഴുകിയാലേ അവിടെ നിന്ന് ഇങ്ങോട്ട് ബഹുമാനം വരുള്ളൂ. ഇല്ലെങ്കിൽ യജമാനത്തെ പോലെ നമ്മൾ നിന്ന് വടിയും കണ്ണു ഉരുട്ടിക്കൊണ്ട് നിന്ന് പേടിച്ചിട്ട് ചിലപ്പോൾ ചെയ്യും. പക്ഷെ ഹൃദയത്തിൽ നിന്ന് ആദരവോടുകൂടി ചെയ്യില്ല, സ്നേഹം കൊണ്ട് ചെയ്യില്ല, കാണുമ്പോൾ ചെയ്യില്ല, അതപ്പോൾ ഒപ്പിച്ചിട്ട് പോവും. പക്ഷെ സ്നേഹമുണ്ടെങ്കിൽ, ചില വീടുകളിൽ പറയില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും നല്ല റിലേഷൻഷിപ്പ് ആ വീട്ടിലുള്ളവർക്ക്, അവിടെ ജോലിക്ക് വരുന്നവർ, ചിലപ്പോൾ ഞങ്ങൾ ഇന്നൊക്കെയൊന്നും പൂട്ടി വെക്കേണ്ട ആവശ്യം പോലും ഇല്ല, എല്ലാം തുറന്നു വെച്ചിട്ട് പോവും, അത്ര നല്ല ആളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആത്മബന്ധം, സ്നേഹബന്ധം, പരസ്പര വിശ്വാസം, പരസ്പരമായിട്ടുള്ള സ്നേഹം, ബഹുമാനം, കരുതൽ, അതിൽ നിന്ന് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം ചെയ്തോളും തന്നെ, പിന്നാലെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല, പിന്നാലെ നമുക്ക് അവിടെ കമൻ്ററി പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, അത് ചെയ്തെടുത്ത് വെക്കി ഇങ്ങനെ നോക്കി ഒരിക്കൽ പറയേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി അതാണ് എവിടുന്ന് വരുന്നത്, ഇവിടുന്ന് വരുന്ന ഹൃദയത്തു നിന്ന് വരുന്നത്, ആത്മാവിന് ആത്മാവിനോടുണ്ടാകുന്ന സ്നേഹമാണ് അത്, കരുതലാണത്. പക്ഷെ നമ്മൾ അത് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് കൊടുക്കണോ അതേ നമുക്ക് ഇങ്ങോട്ട്. നമ്മൾ കുറെ നല്ലൊരു പണിക്കാരെ കിട്ടാനേ ഇല്ല, കിട്ടാനേ ഇല്ല. പക്ഷെ നമ്മളപ്പോ നമ്മളോട് ചോദിക്കണം, ഞാനൊരു നല്ല യജമാനത്തിയാണോ, ഞാനൊരു നല്ല കുടുംബിനിയാണോ, എങ്കിൽ മാത്രമേ എനിക്കൊരു നല്ല ആളെ, കാരണം ഞാൻ വിതയ്ക്കുന്നതാണ്. നമ്മൾ നല്ല പണിക്കാരിയല്ല തേടേണ്ടേ, ഇവിടെ നമ്മൾ നല്ലതാവാൻ ശ്രമിച്ചാൽ മതി. ഇവിടെ നല്ലതാകുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം, നമുക്ക് വേണ്ടതെല്ലാം നല്ലതേ വന്ന് ഭവിക്കൂ. അപ്പൊ നല്ല അച്ഛൻ, നല്ല അമ്മ, നല്ല മോൻ, നല്ല മോൾ, നല്ല മരുമകൾ, നല്ല ജോലി, നല്ല വീട്, നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം പോലും ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം, എന്ത് വേണം, എന്ത് വേണം, എന്ത് വേണം? ഇവിടെ നമ്മൾ നല്ലതായിരിക്കണം. ഞാൻ നല്ലതായിരുന്നാലേ എനിക്കെല്ലാം നല്ലത് വന്നു ഭവിക്കുള്ളൂ. എന്നാ ചോദിക്കും, സിസ്റ്ററെ വളരെ നന്നായിട്ട് ഞാൻ പെരുമാറുന്നുണ്ട്, ഞാൻ സത്യമേ പറയൂ, നല്ലതേ ചെയ്യൂ, ഇത്രയും കൊടുക്കുന്നുണ്ട്, എന്നിട്ടും നമ്മുടെ അടുത്ത് ഉപദ്രവിക്കാൻ വന്നാൽ എന്താ ചെയ്യുക? എന്തുകൊണ്ടാണ് ഉപദ്രവം? ഭഗവാൻ പറയണ ഒരു ഉപദ്രവം വെറുതെ വരില്ല. ഇന്നല്ലെങ്കിൽ ഇന്നലകളിൽ വിതച്ചതാണ്, വിതച്ചതാണ് ഇന്ന് കൊയ്തെടുക്കണേ. ഇപ്പൊ നമുക്ക് ഓണത്തിന് പുത്തിരി ഉണ്ണാൻ വേണ്ടിയിട്ട് നമുക്ക് ചിങ്ങത്തി കൊണ്ടുപോയി വിതച്ചിട്ട് ഉണ്ണാൻ പറ്റില്ല. ചിങ്ങത്തി നമുക്ക് കൊയ്തെടുക്കണമെങ്കിൽ അത് ആറുമാസത്തെ വിളവാണെങ്കിൽ ആറുമാസത്തിന് മുമ്പ് വിതയ്ക്കും. ആ വിതച്ചതാണ് ചിങ്ങത്തിൽ കൊയ്ത് നമ്മൾ പുത്തിരി ഉണ്ണണത്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്ത് കൊയ്തെടുത്തുകൊണ്ടിരിക്കണോ അത് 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 ആറുമാസം മുമ്പോ, പത്ത് മാസം മുമ്പോ, പത്ത് വർഷം മുമ്പോ, ഇരുപത് വർഷം മുമ്പോ, അമ്പത് വർഷം മുമ്പോ, നൂറ് വർഷം മുമ്പോ, 200 വർഷം മുമ്പോ ആര് വിതച്ചതാണ്? മുത്തശ്ശൻ വിതച്ചതല്ല, മുതുമുത്തശ്ശൻ വിതച്ചതല്ല, അവര് വിതച്ചതും കൊണ്ട് അവര് പോവും, അതവര് കൊയ്തെടുക്കും. ആര് വിതച്ചത്? ആത്മാവായ ഞാൻ ഈ ശരീരത്തിലിരുന്ന് നമുക്ക് ഇതാണ് ഏറ്റവും അവയർ, രണ്ടാമത്തെ തിരിച്ചറിവ്, ഞാൻ ആരാണെന്ന തിരിച്ചറിവ്, നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ആരാണെന്ന തിരിച്ചറിവ്, മൂന്നാമത്തെ ബോധം, നമുക്ക് ഉണരേണ്ട ശക്തി ഏതാണ്? കർമ്മബോധം. ഞാൻ വിതയ്ക്കുന്നത് ഞാൻ കൊയ്യും. അത് 10 വർഷം കഴിഞ്ഞായാലും 100 വർഷം കഴിഞ്ഞായാലും 200 വർഷം കഴിഞ്ഞായാലും കൊയ്തെടുക്കേണ്ടി വരും. എന്താ കാര്യം?
അരഞ്ഞാൻ ഞാൻ ആത്മാവാണ്. ആത്മാവാകുന്ന ഈ ഡ്രൈവറിന് നാശമില്ല. ഈ ഡ്രൈവർ എവിടേക്കാണ് പോണേ? ഒരു വണ്ടി വിട്ടു കഴിഞ്ഞാൽ ഈ വണ്ടി കേടുവന്നു, ഉരുൾപൊട്ടലുണ്ടായി, മണ്ണ് കയറി, വെള്ളം കയറി, വീട്ടിൻ്റെ ഉള്ളിൽ പെട്ടു, മണ്ണിൻ്റെ അടിയിൽ പോയി, ശരീരം പോയി. അപ്പോൾ ഈ ഡ്രൈവർ ഇറങ്ങും, കാരണം വണ്ടി കേടുവന്നു. ഡ്രൈവർ ഇറങ്ങി. ഇറങ്ങുന്ന ഡ്രൈവർ എവിടേക്കാണ് പോണേ? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക്, അടുത്ത വണ്ടി എടുക്കാനാണ് പോണം. അതുകൊണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, ഒരിടത്ത് മരണം ഒരിടത്ത്. അപ്പോൾ ഒരിടത്ത് മരണം നടക്കുന്നത് എന്തിനാണ്? എന്തിനാണ്? മറ്റെവിടെയോ ഒരമ്മ ഗർഭിണിയായി കാത്തിരിക്കുകയാണ്. 3 മാസത്തിന് 5 മാസത്തിൻ്റെ ഇടയിലാണ് ഡ്രൈവർ വന്ന് കയറണത്. അതുകൊണ്ടാണ് ഡോക്ടർമാർ എന്ത് ചോദിക്കും? വയറ്റിൽ അനക്കമുണ്ടോ? അനക്കമുണ്ട് അർത്ഥം എന്താ? ഡ്രൈവർ കയറി ഡ്രൈവിംഗ് സീറ്റിൽ. അതുവരെ വണ്ടിയുടെ നിർമ്മാണം മാത്രമാണ് 3 മാസം മുതൽ 5 മാസം വരെ നടക്കണേ. അതുകൊണ്ടാണ് ഗർഭിണികളോട് ആ സമയത്ത് പറയില്ലേ, കിടന്നുറങ്ങല്ലേ, അലർട്ടായിട്ടിരിക്കൂ. എൻ്റെ അർത്ഥം എന്താ? ഡ്രൈവർ വരാനുണ്ട്. അലർട്ടായിട്ടിരിക്കൂ. അർത്ഥം എന്താ? ഒരു നല്ല ഡ്രൈവറിനെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കൂ. പണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു കുടുംബത്തിൽ ഒരു മാരേജ് കഴിഞ്ഞാൽ, നമ്മൾ ഈ മഹാഭാരതമൊക്കെ സീരിയലുകൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വിവാഹശേഷം കുടുംബത്തിലെത്തിയിട്ട് ദ്രൗപദിയുടെയൊക്കെ കഥകളിലെ സീരിയലിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, രണ്ടാൾക്കും 2 കുടിൽ കെട്ടി കൊടുത്തിട്ട് ആ കുടലിലിരുത്തിയിട്ട് 6 മാസം 1 വർഷം രണ്ടാളും അവരവരുടെ തപോ ജീവിതമാണ്, തപസ്യാതുല്യ ജീവിതം ജീവിച്ച്, ധ്യാനം പ്രാർത്ഥന ശ്രേഷ്ഠ വിധിപൂർവം ജീവിച്ച്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് രണ്ടാൾ രണ്ടിടത്ത് ജീവിച്ച്, 1 വർഷത്തിൻ്റെ 2 വർഷത്തിൻ്റെ 3 വർഷത്തിൻ്റെ 4 വർഷത്തിൻ്റെ ശ്രേഷ്ഠമായ തപസ്സിന് ശേഷം ഒരു നല്ല കുഞ്ഞ് പിന്നെ അവർ ഒരുമിച്ച് ജീവിച്ചൊരു കുട്ടിക്ക് ജന്മം കൊടുക്കുള്ളൂ. പണ്ട് നമ്മൾ വിവേകാനന്ദൻ്റെ ജീവിത കഥയിൽ കേട്ടിട്ടില്ലേ, അമ്മ അവർക്ക് അച്ഛനും അമ്മയ്ക്കും കുട്ടികളില്ലാതെ ജനിച്ച കുട്ടിയാണ്. ആ കുട്ടി ഉണ്ടാകാൻ വേണ്ടി അമ്മ വർഷങ്ങളോളം നീണ്ട തപസ്സായിരുന്നു. എന്നിട്ട് അവസാനം കുട്ടി ജനിച്ച് കുട്ടിക്കാലത്ത് നരേന്ദ്രൻ കുറച്ച് വികൃതിയായിരുന്നു. ആ സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട് ശിവൻ്റെ അടുത്ത്, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട്, അല്ലയോ ഭഗവാനെ, നീ തന്നെ എൻ്റെ ഗർഭത്തിൽ വന്ന് ജനിക്കണമെന്നല്ലേ ഞാൻ ഇത്രയും നീണ്ട വർഷക്കാലം, 10-15 വർഷത്തിന് ശേഷം എന്തുവാണ് കുട്ടി ജനിക്കണേ, ഈ നീണ്ട തപസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചത്, അപ്പം നിനക്ക് പകരം എന്തിനാ നിൻ്റെ ഭൂതഗണങ്ങളിൽ ഒന്നിനെ എൻ്റെ അടുത്തേക്ക് വിട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നീട് നമുക്ക് നരേന്ദ്രൻ്റെ വ്യക്തിത്വം നമ്മൾ മനസ്സിലായി, ആരായി മാറി, ഈ മുഴുവൻ വിശ്വ ഭാരതത്തെ വിശ്വത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തത് അല്ലേ നരേന്ദ്രൻ്റെ വ്യക്തിത്വമാണ്. അപ്പോൾ ഒരു കുഞ്ഞ് വന്ന് ജനിക്കുക അർത്ഥം നമ്മളിത് തിരിച്ചറിയണം. ആരാ കുഞ്ഞ്? എവിടുന്നാ വരണ കുഞ്ഞ്? നമ്മൾ പറയും എൻ്റെ മോന് കുഞ്ഞുണ്ടായി, മോൾക്ക് കുഞ്ഞുണ്ടായി. അച്ഛനും അമ്മയും ചേർന്ന് ഒരു വിത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കണേ, ആ ഭ്രൂണം വളരുകയാണ് ശരീരമായിട്ട്. പക്ഷെ 3 മാസം 5 മാസത്തിൻ്റെ ഇടയ്ക്ക് ആ ശരീരത്തിലേക്ക് ആ വണ്ടി ഓടിക്കാൻ ഡ്രൈവർ എവിടുന്ന് വരണേ? അത് ഈ അച്ഛനും അമ്മയൊന്നും കൊടുക്കണതല്ല. എവിടുന്ന് വരണേ? ഒരിടത്ത് മരണം ഒരിടത്ത് ജനനം. അപ്പോൾ 50 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സ്, 80, 90 വയസ്സ്, ചിലപ്പോൾ 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരി എവിടെയെങ്കിലും ആക്സിഡൻറ്റിൽ മരിച്ചതിന് ശേഷം അവിടെ നിന്നായിരിക്കും ഡ്രൈവർ ഇറങ്ങി വരണേ. ആ ഡ്രൈവറാണ് ഇവിടെ വന്ന് പ്രവേശിക്കുന്നത്. അതാണ് എനിക്ക് കുട്ടി. അപ്പോൾ ഈ കുട്ടി കൊണ്ടുവരുന്നത് എന്താ? കൊണ്ടുപോകുന്നത് എന്താ? എന്താ നമ്മൾ കൊണ്ടുപോകണേ പോകുമ്പോൾ? വെറുങ്കയ്യോടെ വന്ന് വെറുങ്കയ്യോട് പോണോ പറയും? എന്താ കൊണ്ടുപോകണേ? എന്താ കൊണ്ടുവരണേ? ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ആത്മാവ് നമ്മുടെ പോകുന്ന സമയത്ത് കൂടെ കൊണ്ടുവരുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ സംസ്കാരം, നമ്മുടെ കർമ്മവും കർമ്മഫലങ്ങളും. കർമ്മവും നമ്മുടെ സംസ്കാരവും നമ്മുടെ കൂടെ വരും. എന്തൊക്കെയാണോ ഈ ഡ്രൈവർ ഈ വണ്ടിക്കുള്ളിലിരുന്ന് എങ്ങനെ വണ്ടി ഓടിച്ചു. ഇപ്പം എനിക്ക് 50 വയസ്സ് പ്രായമുണ്ട്, പക്ഷെ ഈ 50 വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഹൗ ടു ഡ്രൈവ്, ഈ വണ്ടി ഞാൻ എങ്ങനെ ഓടിച്ചത്, എൻ്റെ ചിന്തകളും എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും ഇതെല്ലാം എവിടെ റെക്കോർഡാവും? ഈ ബാങ്കിൽ. ഇതും കൊണ്ടാണ് ഞാൻ ഇറങ്ങണത്. അപ്പോൾ പോകുമ്പോൾ ഇവിടെ ഇരുന്നു പോയി മീനാ സിസ്റ്റർ, പോകുന്നത് വെറുങ്കയ്യോടല്ല. മീനാ സിസ്റ്റർ പോകുമ്പോൾ എന്ത് കൊണ്ടുപോകും? ഈ 50 വർഷക്കാലത്തെ എൻ്റെ സമ്പാദ്യം ഞാൻ എടുത്തിട്ട് പോകും. ഏത് സമ്പാദ്യം? ഈ പേരിൽ ബാങ്കിലിട്ടതോ ഈ പേരിൽ ലോക്കറി കൊണ്ടുവച്ചതോ ഈ പേരിൽ ഡോക്യുമെൻറ്റഡ് ആയതൊന്നും എൻ്റെ കൂടെ വരില്ല. പക്ഷെ ഏത് വരും? ഇവിടെ പതിഞ്ഞത്, ഈ ഊർജത്തിൽ പതിഞ്ഞത്. എന്താ പതിഞ്ഞത്? എൻ്റെ പ്ലസ്സുകളും മൈനസുകളും. അതാണ് എൻ്റെ കൂടെ വരിക.
എൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും ഇവിടെ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ടിട്ടോ അത് കൂടെ വരും. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ശക്തി ഏതാണ്? ഏറ്റവും വലിയ ശക്തി ഏതാണ്? കർമ്മവും നമ്മുടെ സംസ്കാരങ്ങളും. ഏറ്റവും വലിയ ശക്തി കർമ്മത്തിൻ്റെ ശക്തിയാണ്. ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ വിത്ത് പാകിയാൽ നമുക്ക് എന്ത് ചെയ്യാം? നല്ല സംസ്കാരത്തിൻ്റെ റെക്കോർഡിങ്ങും എടുത്തിട്ട് പോകാം. അപ്പോൾ ഒരു നല്ല കുഞ്ഞായി ജനിക്കാൻ, നല്ല ആരോഗ്യമുള്ളൊരു ശരീരം കിട്ടാൻ, നല്ലൊരു അച്ഛനും അമ്മയും കിട്ടാൻ, നല്ലൊരു കുടുംബം കിട്ടാൻ, നല്ലൊരു ഭതിയെ കിട്ടാൻ, പത്നിയെ കിട്ടാൻ, എല്ലാം കിട്ടാൻ എന്ത് വേണം? പോകുമ്പോൾ ഈ സൂട്ട് കേസിൽ നല്ലത് എടുത്തിട്ട് പോകാൻ ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ഏറ്റവും വലിയ പവർ ഏതാണ്? ഇനി പറയും, ഏതാണ് ഏറ്റവും വലിയ ശക്തി? കർമ്മമാണ്, കർമ്മത്തിൻ്റെ പവറാണ്. നമ്മുടെ സങ്കല്പങ്ങളും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അതിനെയാണ് നമുക്ക് ശക്തീകരിക്കേണ്ടത്, ശുദ്ധീകരിക്കേണ്ടത്. കാരണം ഒരു വാക്കുകൊണ്ട് മഹാഭാരത യുദ്ധം ഉണ്ടാക്കാം, ഒരു വാക്കുകൊണ്ട് മഹാഭാരത യുദ്ധം ഉണ്ടാക്കാം. ഒരു കുന്തിദേവിയുടെ ഒരു വാക്കുകൊണ്ട് എത്ര ദുഃഖിച്ചും വേദനിച്ചും നോക്കും, ദുര്യോധനാദികൾ എത്ര കഷ്ടപ്പെടുത്തും പണ്ടവരെ. പക്ഷെ കുന്തി മാതാവിൻ്റെ ഒരു നല്ല വാക്കുകൊണ്ട് ആ കുട്ടികൾ അഞ്ചു പേരും അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ കഷ്ടങ്ങളും അവർ മറക്കുന്നത് സെക്കൻഡിൽ ആ അമ്മയുടെ നല്ല ഒരു വാക്കുകൊണ്ടാണ്, നല്ല ഒരു പാഠം കൊണ്ടാണ്. നല്ല വാക്കുകൾ, നല്ല ശീലങ്ങൾ ആ മാതാവ് ഇങ്ങനെ പഠിപ്പിച്ച് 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 ഭഗവാൻ എന്ത് പറയുന്നു, കൃഷ്ണൻ എന്ത് ഉപദേശിക്കുന്നു, ആ ഉപദേശങ്ങളെ ഓർമ്മിപ്പിച്ച് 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 ആ മക്കളെ വളർത്തി. ആ ബലം കൊണ്ടാണ് അവര് അല്ലേ, ത്യാഗവും അവർക്കതുകൊണ്ട് ത്യാഗമായിട്ട് ഫീൽ ചെയ്തിട്ടില്ലേ, കഷ്ടങ്ങൾ അവർക്ക് കഷ്ടങ്ങളായി ഫീൽ ചെയ്തില്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും വലിയ പവർ ഏതാണ്? ഒന്ന്, നമ്മുടെ സങ്കല്പങ്ങളുടെ ശക്തി, നമ്മുടെ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്ന വൈബ്രേഷൻ അത് മറ്റുള്ളവരുടെ അടുത്ത് പോയി തട്ടും. വാക്ക് പോകുന്നതിനേക്കാൾ സ്പീഡിൽ നമ്മുടെ മനസ്സിൽ എന്ത് നമ്മൾ ചിന്തിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും വലിയ പവർ ഏതാണ്? സങ്കല്പശക്തിയാണ്. മനസ്സിൽ എന്ത് വിചാരിക്കണോ അതാണ് വാക്കുകളായി പുറത്തു വരുന്നത്, അതാണ് പ്രവൃത്തിയായി മാറണം. അപ്പൊ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മളിലെ ഏറ്റവും വലിയ പവർ ഏതാണ്? സങ്കല്പങ്ങളുടെ ശക്തിയാണ്. ആത്മാവിൻ്റെ ഏറ്റവും വലിയ ശക്തി വിചാരശക്തിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ നവരാത്രി സമയത്ത് നമ്മുടെ മനസ്സിലൊരു നല്ല വ്രതം എടുക്കാം. എൻ്റെ ഓരോ സങ്കല്പവും ഓരോ വിചാരവും, ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിലും, ഓരോ സങ്കല്പവും ശുഭം, ശുദ്ധം, ശ്രേഷ്ഠം, മൂന്ന് പി, പോസിറ്റീവ്, പ്യുവർ, പവർഫുൾ. പോസിറ്റീവ്, പ്യുവർ, പവർഫുൾ. എത്രത്തോളം പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുന്നു നമുക്ക് നമ്മളെ പ്രതി, നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ. സങ്കല്പത്തിലാണ് ശക്തി കിടക്കുന്നത്. ഇപ്പൊ നമുക്ക് ഷോ എനിക്ക് ആകെ വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കുക, വയ്യ, ശരിക്കും വയ്യ, നമ്മൾ മൂടി പൊതിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ന്യൂസ് വരിക, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആർക്കെങ്കിലും ആ ഒരു ആക്സിഡൻറ്റ്, ചെറുതായിക്കോട്ടെ, ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു ഫോൺ കോള് വന്നു. അപ്പം നമ്മൾ പൊതപ്പിൻ്റെ ഉള്ളിലിരിക്കുമോ? അപ്പം നമുക്കുള്ള ക്ഷീണവും വേദനയെല്ലാം സെക്കൻഡ് പൊതപ്പൊക്കെ വലിച്ചെറിഞ്ഞ് ഒയ്യോ ആക്സിഡൻറ്റ്, ഓടി എവിടെ എത്തും? ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്കപ്പം നമ്മുടെ വേദന എങ്ങനെ മറന്നു നമ്മൾ? ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ ഇന്നാൾക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, ആ വിവരം കേട്ടത് നമ്മളുടെ ഉള്ളിൽ സങ്കല്പം ഉണരുകയാണ്, മനഃശക്തി, ആത്മബലം ഉണരുക. ആ ആത്മബലം മനഃശക്തിക്ക് മുന്നിൽ വിചാരശക്തി, എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം, പോകണം, നോക്കണം. അപ്പം നമ്മുടെ വൈകാരികമെല്ലാം, അപ്പൊ ശാരീരികമായ വൈകാരികം ഉണ്ടാക്കിയ ബുദ്ധിമുട്ടെല്ലാം സെക്കൻഡിൽ അസ്തമിച്ചു. കാരണം അതിനേക്കാൾ വലുതാണ് നമ്മുടെ സങ്കല്പം നമുക്ക് നൽകുന്ന ശകനിക്ക് അവിടെ എത്തണം. ഒരിക്കലൊരു ജേണലിൽ വന്നിട്ടുണ്ട്, ഒരു അമ്മ ഒരു കുട്ടിക്ക്, അവരുടെ കുട്ടിക്ക് രാത്രി വയ്യാതായി. അവര് വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടില്ല, ഡ്രൈവറല്ല, വീട്ടിൽ നിന്ന് വണ്ടി ഓടിക്കാൻ ആരുമില്ല. പക്ഷേ പറയുന്നത് ആ അമ്മ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് വണ്ടിയെടുത്ത് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാണ്, നടന്ന സംഭവമാണ്, വിദേശത്തൊരു സ്ഥലത്ത് വണ്ടിയെടുത്ത് കുട്ടിയെ
കൊണ്ടുപോയി ഹോസ്പിറ്റലില് എന്താ ശക്തി ഇച്ഛാശക്തി എൻ്റെ കുഞ്ഞിന് ആരുമില്ല എനിക്ക് എൻ്റെ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം അപ്പോൾ സങ്കല്പത്തിൻ്റെ അപാര ശക്തിയെ നമ്മൾ ആദ്യം തിരിച്ചറിയുക വിചാരശക്തി പിന്നെ നമ്മുടെ വാക്കുകൾ അതുകൊണ്ട് നാരിത്വ ശക്തി ഏറ്റവും വലുതേതാണ് നമ്മുടെ വാക്കുകൾ പറയാറുണ്ട് ഈശ്വരൻ എപ്പോഴും മൃദുവായി സംസാരിക്കൂ മധുരമായി സംസാരിക്കൂ പതുക്കെ സംസാരിക്കൂ അതാണ് നാരീശക്തി അതാണ് നാരിക്ക് ലഭിച്ചിരിക്കുന്ന ഭഗവാൻ തന്നിരിക്കുന്നത് നമ്മൾ ഒച്ചയിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടല്ല കാര്യം നടത്തണം നമ്മൾ കടുത്ത കടുപ്പമുള്ള വാക്കുകൾ പറഞ്ഞിട്ടല്ല കാര്യം നടത്തേണ്ടത് നമുക്കുള്ള പവർ ഏതാണ് സോഫ്റ്റായിട്ട് സംസാരിക്കാൻ കുറച്ച് സംസാരിക്കാൻ സോഫ്റ്റായിട്ട് സംസാരിക്കാൻ മധുരമായി സംസാരിക്കാൻ ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിലൊരു പുരുഷൻ അവരെത്ര ദേഷ്യപ്പെട്ട് ബഹളം ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നുകിലും നമ്മളൊന്നും മിണ്ടാതിരുന്നു അവരുടെ ബഹളമൊക്കെ തീരുന്നവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോയി അവരുടെ പുറത്ത് തട്ടി എന്താ പറ്റിയേ എന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് ചോദിക്കാനുള്ള കഴിവ് ഒരു പുരുഷൻ അത്ര ഉണ്ടാവില്ല പിണങ്ങിയാലും ആദ്യം പോയി ആരാ സംസാരിക്കുക ആരാ പോവുക അവരാണ് ഇങ്ങോട്ട് വരുന്നത് നമ്മളാണോ നമ്മൾ തന്നെ പോണം അതാണ് നാരീശക്തി അവർ വേണമെങ്കിൽ വരട്ടെ അയാളല്ലേ എന്നാ ചീത്ത പറഞ്ഞേ അവർക്ക് വരാൻ പറ്റില്ല അവർക്ക് വരാൻ പറ്റില്ല അവരുടെ ഈഗോ അതിന് അനുവദിച്ചില്ലെങ്കിൽ വരാൻ പറ്റില്ല ഈഗോ കുറവുള്ള പുരുഷന്മാരാണെങ്കിൽ വരും അപ്പം അവരാണ് പവർഫുൾ അപ്പം അവർക്കാണ് ശക്തി കൂടുതൽ അവിടെ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട സ്ത്രൈണ ശരീരത്തിൽ നമുക്ക് ഈ ശക്തി വളരെ കൂടുതലാണ് ക്ഷമിക്കാൻ ക്ഷമിക്കാൻ സ്നേഹിക്കാൻ ഈഗോ സറണ്ടർ ചെയ്യാൻ അഹംഭാവത്തെ സമർപ്പണം ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ അല്ലെ പോയില്ലെങ്കിൽ എന്താവും ഇന്നത്തെക്കാളും നാളത്തെയൊക്കെ ആവുമ്പോൾ എന്താവും ബന്ധം കുറച്ചും കൂടി വഷളാവും അപ്പം നാരീശക്തി അതാണ് പവർ നമ്മുടെ ആ സോഫ്റ്റ് പവറിനെ കാര്യത്തിൽ ഉപയോഗിച്ച് അസുര നിഗ്രഹം നടത്തുക ഒരാൾ ക്രോധത്തിൻ്റെ അസുര സ്വഭാവം കൊണ്ട് വരിക അല്ലേ ദേഷ്യം കൊണ്ട് അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ആയുധം എന്താണ് നമ്മൾ അങ്ങോട്ട് ക്രോധിച്ച എന്തായി എരുതിയിൽ എണ്ണ ഒഴിക്കില്ലായി കുറച്ചുകൂടെ ആളി കത്തിക്കാം പക്ഷെ നമ്മുടെ നാരീശക്തി എന്താണ് ക്രോധം കൊണ്ട് വരുമ്പോൾ അവിടെ ക്ഷമിക്കാൻ സഹിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇനി അഥവാ നമ്മുടെ കയ്യിൽ തെറ്റില്ല എന്നിരിക്കട്ടെ ചില സന്ദർഭങ്ങൾ അങ്ങനെയുണ്ടാവും നമ്മുടെ കയ്യിൽ ഒരു തെറ്റും ഉണ്ടാവില്ല വന്ന് നമ്മുടെ മുന്നിൽ ഭൂതം പോലെ ഉറഞ്ഞു തുള്ളണുണ്ടാവും ചടി കളിക്കണുണ്ടാവും സാറില്ല പോട്ടെ ഏതെങ്കിലും കാരണവശാൽ ചടിക്കളിക്കണം പക്ഷെ അല്പസമയം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് ചാടിക്കളിയെല്ലാം കഴിഞ്ഞ് അപ്പോഴൊന്നും പറയാൻ പോയിട്ട് പ്രയോജനമില്ല കുറച്ചും കൂടെ ചാടി വിളി ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ചെവി പോവില്ല കാരണം ആ സമയത്ത് ഭൂതം പിടിച്ചിരിക്കുകയാണ് ഭൂതം പിടിച്ചിരിക്കുക ഏത് ഭൂതം ക്രോധമാകുന്ന ഭൂതം അതുകൊണ്ട് നാരീശക്തി ഏതാണ് നാരീശക്തി എന്താണ് അവിടെ നമുക്ക് അല്പസമയം ക്ഷമയോടെ കാത്തിരിക്കാൻ ശരി ഇന്ന് തണുത്തില്ലെങ്കിൽ നാളെ തണുക്കും അല്ലെങ്കിൽ മറ്റന്നാൾ തണുക്കും തണുത്തതിന് ശേഷം നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ പറയാം പക്ഷെ അതുവരെ ക്ഷമിക്കാൻ സഹിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പിന്നെയും പോകാൻ അതിനുള്ള ഒരു ശക്തി നമ്മൾ ആത്മാവിലുണ്ട് നമ്മൾ ഓരോരുത്തരിലുമുണ്ട് ഇത് ആത്മാവിലെ ബലമാണ് ആത്മാവിലെ ബലമാണ് ഈ ബലത്തെ വേണം നമുക്ക് കാര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ ഈ ബലത്തെ നമ്മൾ കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ നവരാത്രി സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദേവീ പൂജ സമയത്ത് ദേവിക്ക് കണ്ടിട്ടില്ലേ എട്ട് കൈകൾ പത്ത് കൈകൾ പന്ത്രണ്ട് കൈകൾ ഓരോ കൈയിൽ ഓരോ ആയുധം കാണിച്ചിട്ടുണ്ട് അല്ലേ എന്നിട്ട് കാലിൽ ചവിട്ടി പിടിച്ചിരിക്കുന്നത് ആരെയാണ് അസുരനെയാണ് ചില കൈകളിൽ അസുരത്തലകൾ അറുത്ത് വച്ചിരിക്കുന്നത് കാണാം അതിൻ്റെ അർത്ഥം എന്താണ് എന്താ അർത്ഥം ചിന്തിച്ചിട്ടുണ്ടോ ദേവി ആരുടെയെങ്കിലും തല അറുത്തു എന്നാണോ അവരെ ദേവി എന്ന് പറയൂ തലയെടുക്കുന്ന ആളെ കൊലയാളി എന്ന് വിളിക്കുള്ളൂ ആരും ദേവനെന്നും ദേവി എന്നും വിളിക്കില്ല വിളിക്കൂ ഒരു മനുഷ്യൻ്റെ ഇടയിൽ പോലും വിളിക്കില്ല ആരുടെ ഉള്ളിൽ സത്സ്വഭാവം ഉണ്ട് അവരെ ഒരു നല്ല മനുഷ്യനെന്ന് പോലും പറയുള്ളൂ അപ്പോൾ ഈ കൈകളായിട്ട് കാണിച്ചിരിക്കുന്നത് എന്താണ് കരുത്തിനെ കാണിക്കുകയാണ് കയ്യർത്ഥം കരുത്ത് കയ്യർത്ഥം ശക്തി നമ്മൾ നാരിയിൽ ഇത്രയും ശക്തിയുണ്ട് ഏത് ശക്തി അഷ്ടശക്തികൾ ഏതാ അഷ്ടശക്തി
സഹിക്കാൻ ക്ഷമിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ചേർന്നു പോകാൻ ചേർത്ത് കൊണ്ടുപോകാൻ ക്രോധം കൊണ്ട് ക്രോധമാകുന്ന അസുരൻ്റെ തലയറക്കാൻ എന്ത് വേണം? ശാന്തിയുടെ ശക്തി വേണം. വെറുപ്പിൻ്റെ തലയറക്കാൻ സ്നേഹത്തിൻ്റെ ശക്തി വേണം. അപവിത്രതയുടെ അശുദ്ധിയുടെ കാമാസക്തിയുമായിട്ട് ഒരാൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പവിത്രതയുടെ ശക്തി ഉണ്ടെങ്കിൽ പവിത്രതയുടെ ശക്തിയാകുന്ന ആയുധം വെച്ചിട്ട് കാമാസുരൻ്റെ തല. അപ്പൊ ഈ ഓരോ കൈകളിലും എന്താ കാണിച്ചിരിക്കണ? നാരിത്വശക്തി ആത്മാവിലെ ശക്തിയാണ്. നമ്മൾ ഓരോ ആത്മാവിൻ്റെ ഉള്ളിലും എല്ലാ പവേഴ്സും ഉണ്ട്. ആ പവർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അസുര സ്വഭാവങ്ങളെയും ജയിക്കാം, നമ്മുടെ മൈനസുകളെയും, നമ്മുടെ മുന്നിലേക്ക് വരുന്ന അസുരീയ ശക്തികൾ. എന്തൊക്കെ നെഗറ്റീവ് സിറ്റുവേഷൻ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ടോ, കുടുംബത്തിൽ വന്ന് ഭവിക്കുന്ന ഓരോ വിഷയങ്ങളും, ജോലിസ്ഥലത്താകട്ടെ, ഇതെല്ലാം നേരിടാനുള്ള അപാര ശക്തി നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഉണ്ട്. ഈ ശക്തികളെ കാര്യങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് അസുര സ്വഭാവങ്ങളുടെ അസുരീയ സിറ്റുവേഷൻ, ജീവിതത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് സിറ്റുവേഷനെ തരണം ചെയ്യാനുള്ള അത്രയും പവർ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കാനുള്ളവരല്ല നമ്മൾ, ദുഃഖിച്ചിരിക്കാനുള്ളവരല്ല, മൂഡ് ഓഫായി വീട്ടിൻ്റെ ഉള്ളിലിരിക്കാൻ. ഇപ്പം ഈവൻ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പോൾ അതും സംഭവിക്കുന്നുണ്ടല്ലോ. അകാല മരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ പ്രായമായവരിരിക്കുക, ചെറുപ്പക്കാർ പെട്ടെന്ന് പോവുക, ആകസ്മിക മരണങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് പനി വന്നു പോയി, ആക്സിഡൻറ്റിൽ മരിച്ചു. ചില വീടുകളിൽ മരണമായിരിക്കും ഏറ്റവും വലിയ അസുരനായിട്ട് കടന്നു വരണേ. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരാൾ, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ പോയി അർത്ഥം ഇപ്പം നമുക്ക് മനസ്സിലായി. മരണം എന്ന മഹാ അസുരനെ ജയിക്കാൻ ഇപ്പം നമുക്ക് ഏത് വാള് വേണം? ജ്ഞാനം, ജ്ഞാനം, ജ്ഞാനമാകുന്ന വാള്. ഏത് ജ്ഞാനം? എന്താണ് മരണം, എന്താണ് ജനനം? എൻ്റെ പ്രിയപ്പെട്ട ഇന്നാള് പോയി അർത്ഥം എന്തേ പോയിരിക്കുന്നത്? ദേഹം കത്തിച്ചു കളഞ്ഞു, മണ്ണിൽ പോയി. പോയതാര് ആത്മാവ്. ആത്മാവ് എവിടെ പോയി? ഇപ്പൊ നമുക്ക് ക്ലിയർ ആണ്, മണ്ണിന്റെ അടിയിലല്ലേ പോയിരിക്കുന്ന ആത്മാവ്. കത്തിച്ചു കളഞ്ഞത് മണ്ണായത് ദേഹമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആൾ എവിടേക്കെ പോയി? അടുത്ത വീട്ടിലൊരു കുട്ടിയായിട്ട്. നമുക്കിവിടെ നഷ്ടപ്പെട്ടു, വേറൊരു വീട്ടില് കുട്ടി കിട്ടും. നമ്മുടെ പ്രിയപ്പെട്ട ആള് പോയിട്ട് 5 വർഷമായി. അപ്പൊ 1 വർഷം ഗർഭത്തിയിരിക്കും. അപ്പൊ ഇപ്പൊ പുറത്ത് വന്നിട്ട് 4 വയസ്സുള്ള ഒരു കുട്ടിയായിട്ട് എവിടെയുണ്ട്? അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് കരയണോ? ഇവിടെ ഇരുന്ന് നമ്മൾ കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണോ വേണ്ടത്? അല്ല. എന്ത് ചെയ്യണം? ആ കുട്ടി എവിടെ ജനിച്ചിട്ടുണ്ടോ അവർക്ക് വേണ്ടി ഓർമ്മ വരുമ്പോഴെന്ത് ചെയ്യുക? എന്താ ശക്തി കൊടുക്കുക? എവിടെയാണെങ്കിലും സുഖമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, ഒരു നല്ല പുത്രൻ പുത്രിയായി കുടുംബത്തിനും വീടിനും നാടിനും നല്ല ആളായിരിക്കട്ടെ. നമുക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും വേറൊരു വീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുകയല്ലേ, നല്ല കാര്യമല്ലേ? പാല് മരിച്ചിട്ടില്ലേ? ആരെല്ലാം പോയിട്ടുണ്ടോ, ആരെല്ലാം പോയിട്ടുണ്ടോ, പോയിട്ട് എത്ര വർഷമായിട്ടുണ്ടോ? 6 മാസമായോ, 6 വർഷമായോ, 60 വർഷമായോ? എല്ലാവരും പോയവരെല്ലാം, പോയവരെല്ലാം, പോയവരെല്ലാം. ഈ ജ്ഞാനബലം ഉണ്ടെങ്കിൽ എന്തായി? ജ്ഞാനം ഒരു ബലമാണ്. ജ്ഞാനാസന എന്ന് ഗീതയിൽ പറയും. ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിയാലേ ചില കാര്യങ്ങളിൽ നമുക്ക് ദുഃഖമുക്തി ഉണ്ടാവുള്ളൂ. അല്ല, എൻ്റെ ഇന്നാള് പോയി പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന എന്നും കണ്ണീര് വാർത്തുകൊണ്ടിരിക്കാൻ, പക്ഷെ നമുക്കങ്ങനെ കണ്ണീര് ഒഴുക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ജ്ഞാനബലം ഉപയോഗിച്ച് അതിജീവിച്ച്, കാരണം പോയ ആളുടെ ഒഴിവും കൂടി ആര് നികത്തണം? നമ്മൾ അവശേഷിച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു കുടുംബത്തിൽ ഒരാൾ പോയി, ഒരാൾക്ക് ഇരട്ടി ഉത്തരവാദിത്തമായി. അപ്പൊ എക്സ്ട്രാ വർക്ക് ചെയ്യണം. എക്സ്ട്രാ വർക്ക് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ശക്തി വേണം. എക്സ്ട്രാ വർക്ക് ചെയ്യാൻ എക്സ്ട്രാ പവർ വേണം. ആ എക്സ്ട്രാ പവറിനാണ് നമുക്ക് എന്താവശ്യം? ജ്ഞാനബലം. അതുകൊണ്ട് ബ്രഹ്മകുമാരി ഈശ്വരി വിശ്വവിദ്യാലയം, ഇവിടെ ഈ വിദ്യാലയം തന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, നാരീശക്തിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇന്നത്തെ പ്രത്യക്ഷ ഉദാഹരണമാണ്. വിശ്വമെമ്പാടും 145 രാജ്യങ്ങളിൽ ഈ വിശ്വവിദ്യാലയത്തിൻ്റെ ശാഖകൾ നടത്തുന്നത്, നടത്തിക്കാൻ പരമാത്മാ ഭഗവാൻ ഉപയോഗിക്കുന്നത് നാരീശക്തിയാണ്. സഹോദരിമാര്, പെൺകുട്ടികൾ, അമ്മമാര്, ലോകത്തിലെ എല്ലാ ബ്രാഞ്ചുകളും നിങ്ങൾ നോക്കിക്കോളും. അറേബ്യൻ കൺട്രീസിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഭാരതത്തിൻ്റെ കോണു കോണുകളില്ല, ഗ്രാമഗ്രാമങ്ങളില്ല, ഓരോ സ്ഥലത്തും വിദ്യാലയത്തിൻ്റെ കേന്ദ്രങ്ങൾ നടത്തുന്നത് സഹോദരിമാരാണ്. കാലങ്ങളായി ആധ്യാത്മികത എന്ന് പറയുന്ന ഒരു കാര്യം പുരുഷൻ്റെ കയ്യിലായിരുന്നു.
പക്ഷേ ഈ വിശ്വവിദ്യാലയത്തിലൂടെ പരമാത്മാ പിതാവെന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക കേന്ദ്രമാണ് മഹായജ്ഞമാണ് ഭഗവാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഈശ്വരനാണ് നമ്മുടെ നാരീശക്തി ഉണർത്തി തന്നത് നമ്മൾ നരനും നാരിയും ഈ ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് ഭഗവാൻ വന്നിട്ട് എന്ത് പറഞ്ഞു തന്നു കുഞ്ഞേ കുട്ടി ഈ ദേഹമല്ല ദേഹിയാണ് ആത്മാവാണ് ചതുർഭുജ ശക്തിയുണ്ട് നിങ്ങളിൽ നാരായണൻ്റെ ഉണ്ട് ലക്ഷ്മിയുടെ ഉണ്ട് സ്ത്രീയുടെ ഉണ്ട് പുരുഷൻ്റെ ഉണ്ട് കാരണം ആത്മാവിന് ഈ രണ്ട് ജന്മങ്ങൾ മാറി മാറി എടുക്കണം ജന്മങ്ങൾ എടുക്കുമ്പോൾ ഈ രണ്ട് ജന്മമുണ്ട് അതുകൊണ്ടാണ് ചില സ്ത്രീകളെ കണ്ട ആൾക്കാർ പറയില്ല രൂപയുള്ള സ്ത്രീയുടെ സ്വഭാവമൊക്കെ ആണുങ്ങളുടെയാണ് അതുപോലെ തിരിച്ച് ചില ആൺകുട്ടികളുണ്ടാവും സ്വഭാവമൊക്കെ പെൺകുട്ടികളെ പോലെ ഇരിക്കും കാരണം എന്താ തൊട്ട് മുമ്പത്തെ ജന്മത്തിൽ സ്ത്രീ ശരീരത്തിൽ നിന്ന് ഇറങ്ങിയതായിരിക്കും മരിച്ചപ്പോൾ പക്ഷെ തൊട്ടടുത്ത ശരീരം പുരുഷ ശരീരം കിട്ടിയിട്ടുണ്ടാവും അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് ഈ രണ്ട് ജന്മങ്ങൾ രണ്ട് കോസ്റ്റ്യൂമും രണ്ട് വസ്ത്രവും മാറി മാറി അല്ല സ്ത്രീയുടെ ആത്മാവ് എന്നും പോയി സ്ത്രീയായിട്ട് പുരുഷൻ്റെ ആത്മാവ് ഇല്ല ആത്മാവ് ഒരു ഊർജമാണ് ആ ഊർജത്തിന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ല അപ്പം ശക്തിയല്ല എവിടെയാണ് എവിടെയാണ് ആത്മാവില്ലാണ് ആത്മാവില്ലാണ് അപ്പം നമ്മൾ ആത്മാവിൽ ഇത്രയും ശക്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സർവശക്തിവാനായ പരമാത്മാവുമായി കണക്ട് ചെയ്യുന്ന രാജയോഗ വിദ്യയാണ് ഈ ബ്രഹ്മകുമാരി ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ മുഴുവൻ ലോകമെമ്പാടും പഠിപ്പിക്കുന്നത് കാരണം ആത്മാവിൻ്റെ അച്ഛനും അമ്മയും ആരാണ് പരമാത്മാവാണ് ആ പരമാത്മാവിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ ദീപം ഈ ജ്യോതിസിൻ്റെ ചിത്രം നമ്മൾ വിളക്കിൽ കൊളുത്തിയ അതേ ദീപമാണ് ഈ ചിത്രത്തിൽ കാണുന്നത് അത് എണ്ണയും തിരിയിട്ടാലേ കത്തുള്ളൂ എപ്പോഴും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദീപത്തെ ഓർമ്മിക്കാനാണ് നമ്മളിവിടെ ഈ ജ്യോതിസ് ഈ ദീപത്തെ സദാ കാണാൻ കാരണം നമ്മൾ ആത്മാവും ഒരു വെളിച്ചമാണ് നമ്മുടെ എല്ലാവരുടെയും മാതാവും പിതാവും ഏറ്റവും വലിയ അമ്മ ആരാണ് ഭഗവാനാണ് ജഗത് പിത ജഗത് മാതാ പരമേശ്വരനാണ് പരമാത്മാ പിതാവാണ് ഭഗവാനാണ് ഏറ്റവും വലിയ മാതാവും പിതാവും അപ്പോൾ നമ്മളെല്ലാ ആത്മാക്കൾക്കും ബന്ധമാരുമായിട്ടാണ് പരമാത്മാ പിതാവുമായിട്ടാണ് ഇപ്പം രാജയോഗ വിദ്യയിൽ രാജയോഗ ധ്യാനം മെഡിറ്റേഷനിൽ നമ്മൾ ഈ ശരീരമാണെന്ന ബോധത്തിൽ നിന്ന് എവിടേക്കാണ് തിരിച്ചു പോണേ ആത്മബോധത്തിലേക്ക് നമ്മുടെ കൂടെയുള്ളവരെല്ലാം ആത്മാക്കളാണ് ഭഗവാന്റെ മക്കളാണെന്ന ബോധം വരുമ്പോൾ നമുക്ക് നമ്മളുടെ ഉള്ളിലെ ആത്മീയമായ സ്നേഹം പരസ്പരമായ വിശ്വാസം സത്യത ശുദ്ധി ഈ ഗുണങ്ങൾ ശക്തികൾ നമ്മുടെ പുറത്തേക്ക് വരും അത് നമ്മുടെ പെരുമാറ്റത്തിൽ ഓട്ടോമാറ്റിക്കലി വരും അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വർഷത്തെ നമ്മുടെ നവരാത്രി ശരിക്കും ഒരു നവം നവം എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് അല്ലേ നവം ഒമ്പതെന്നും പറയും നവം എന്ന് പറഞ്ഞാൽ പുതിയൊന്നാണ് ഇറ്റ്സ് എ ന്യൂ ബിഗിനിങ് സോ ടുഡേ ഇന്ന് മുതൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പുതിയ പുതിയ തുടക്കം ന്യൂ ബിഗിനിങ് എന്താ പുതിയ തുടക്കം എന്താ പുതിയ തുടക്കം ഞാൻ അമ്മയല്ല അമ്മയമ്മയല്ല ആരാ ഞാൻ ഞാനൊരു ആത്മസ്വരൂപമാണ് ഞാൻ ശക്തി സ്വരൂപമാണ് ഞാൻ ശാന്ത സ്വരൂപമാണ് ഞാൻ സർവശക്തിവാൻ പരമാത്മാവിൻ്റെ സന്താനമാണ് ഞാൻ ശിവശക്തിയാണ് എൻ്റെ കൂടെയുള്ളതെല്ലാവരും എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അപ്പം നമ്മുടെ സംസാരത്തിൽ പെരുമാറ്റത്തിൽ എല്ലാറ്റിലും എല്ലാറ്റിലും പോസിറ്റിവിറ്റി സദാ നിലനിർത്താൻ കഴിയും നെഗറ്റീവ് സിറ്റുവേഷനെ ഈ പോസിറ്റിവിറ്റിയുടെ പവർ കൊണ്ട് നേരിടാൻ കഴിയും അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കരഞ്ഞ് വിഷാദം വിഷമയോ ഭഗവാനെ ഞാനി എന്താ ചെയ്യുക എത്ര വലിയ പരീക്ഷയാണ് ഇങ്ങനെ തളർന്നിരിക്കേണ്ടി വരില്ല ഒരിക്കലും തളർന്നിരിക്കേണ്ടി വരില്ല എന്നും നമ്മൾ എംപവേർഡ് ആയിരിക്കും കാരണം നമ്മൾ ഇതിൻ്റെ ശക്തിയിലല്ല ഇനിയിപ്പോൾ എനിക്ക് 90 വയസ്സായാലും 100 വയസ്സായാലും ശാരീരികമായി എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ശക്തിയെ കാര്യങ്ങളിൽ ഉപയോഗിച്ച് ജീവിച്ച ഈ വണ്ടിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ വണ്ടി വലിച്ചിട്ട് പോകാൻ ഈ ഡ്രൈവർ ഫിറ്റായിരിക്കും അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം ബ്രഹ്മകുമാരീസിൽ വന്നു പോകുന്ന അമ്മമാരാകട്ടെ സഹോദരന്മാരാകട്ടെ അവർക്ക് ശാരീരികമോ മാനസികമോ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ടെസ്റ്റ് പേപ്പറുകളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴും വന്നിട്ടുണ്ടെങ്കിലും അവരുടെ മനസ്സുകൾ തളരാറില്ല കാരണം എന്താ നിത്യ സത്സംഗം ഡെയിലി പരമാത്മാ പിതാ നമ്മുടെ ആന്തരിക ശക്തിയെക്കുറിച്ചുള്ള ജ്ഞാനമാണ് തരുന്നത് നവരാത്രി ഈ 3 ദേവിമാരുടെ ഉത്സവമല്ലേ സരസ്വതി ലക്ഷ്മി ദുർഗ
സരസ്വതി അർത്ഥം വിദ്യാദേവി നമുക്ക് ജ്ഞാനം വേണം എന്ത് ജ്ഞാനം ആത്മജ്ഞാനം പരമാത്മജ്ഞാനം കർമ്മജ്ഞാനം സമയബോധം ഏത് സമയമാണ് കടന്നു പോണേ സമയം ഭഗവാൻ പറയുന്നത് മക്കളെ കലിയുഗം പോവാണ് സത്യയുഗം വരികയാണ് ദുഃഖത്തിൻ്റെ നാളുകൾ പോകാൻ പോവാണ് സുഖത്തിൻ്റെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ നാളുകൾ വരാൻ പോവാണ് അസുരിയ ലോകം പോവാണ് ദൈവിക ലോകം വരാൻ പോവാണ് നന്മ നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള യാത്രയിലാണ് ഇപ്പം നമ്മളെല്ലാം അത് നമുക്ക് എല്ലാവർക്കും നന്മയുള്ളവരായി മാറണം അതിന് ഏറ്റവും പ്രധാനം ഏതാണ് ജ്ഞാനമാണ് രണ്ടാമത്തെ ശക്തി ഗുണങ്ങളാണ് അതാണ് ലക്ഷ്മി ഗുണങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തു എന്നാരും നോക്കാറില്ല എങ്ങനെ ചെയ്തു നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും എന്തിന് അടുക്കള കയറിയൊരു ഭക്ഷണം ഉണ്ടാക്കിയാലും സ്നേഹത്തോടുണ്ടാക്കിയാൽ ഇവിടുന്ന് സ്നേഹത്തിൻ്റെ പൊടി സന്തോഷത്തിൻ്റെ പൊടി ആത്മാർത്ഥതയുടെ പൊടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തിൽ എന്തുണ്ടാവും രുചിയുണ്ടാവും അതിന് മസാലക്കൂട്ടിത്തിരി കുറഞ്ഞാലും എണ്ണ കുറഞ്ഞാലും നെയ്യ് കുറഞ്ഞാലും ഒരു കുഴപ്പമില്ല സ്നേഹത്തോടെ പണ്ട് പറയില്ലേ എൻ്റെ അമ്മ എൻ്റെ ഭാര്യ സ്നേഹത്തോടുണ്ടാക്കിയ കഞ്ഞിയും ചമ്മന്തി അതിന് രുചി കൂടുതലാ 36 വെറൈറ്റി ഹോട്ടൽ ഭക്ഷണത്തെക്കാളും ഇതിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരുന്നു ഏത് അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളെല്ലാവരും ലക്ഷ്യം വയ്ക്കും 3 നേരം ഉണ്ടാക്കുന്ന ആഹാരത്തിലേ പൊടിയിടും ഇവിടുന്നുള്ള പൊടി ഈ ഡപ്പ തുറക്കും ഏതേതാ ഡപ്പ ആത്മാവിൽ നിന്ന് ഞാനീ ഉണ്ടാക്കുന്നത് ആർക്കാണ് ഉണ്ടാക്കുന്നത് ഒരാളാണ് വീട്ടിൽ എത്ര പേരാ കഴിക്കണേ ഉണ്ടാക്കുമ്പോൾ ഇത് ഭഗവാനുള്ള പ്രസാദമാണെന്ന സ്മൃതിയിൽ ഉണ്ടാക്കും ഭഗവാന്റെ മക്കൾക്കായിട്ട് ഞാൻ ഉണ്ടാക്കുക അപ്പൊ 3 നേരവും ഇന്ന് മുതൽ എന്ത് ചെയ്യണം പ്രസാദം ഉണ്ടാക്കും പ്രസാദത്തോടെ ഉണ്ടാക്കും പ്രസാദമിട്ടുണ്ടാക്കും സ്നേഹം സന്തോഷം ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ പോലും ഇതൊക്കെ നാരീശക്തിയാണ് പുരുഷന് ഇത് ചെയ്യാൻ പറ്റുമോ ജോലി കുട്ടികളെ നോക്കണം വീട്ടിലെ കാര്യം നോക്കണം എന്നിട്ട് സ്വയം ജോലിക്കും പോകണം എത്ര അമ്മമാർ ജോലിക്ക് പോണവരുണ്ട് ആ വീട്ടിലെ പുരുഷന്മാർ എത്ര മണിക്ക് എഴുന്നേക്കുക പക്ഷെ ഒരമ്മ ലാസ്റ്റിലെ ഉറങ്ങും അതാണ് നാരീശക്തി എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് എല്ലാം ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് ഉറങ്ങും പക്ഷെ ഫസ്റ്റ് എഴുന്നേക്കേണ്ടത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം മോനൊരിഷ്ടം മോൾക്കൊരിഷ്ടം എന്നാലും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണം എത്ര അഡ്ജസ്റ്റ്മെന്റ് എത്ര കരുത്ത് എത്ര പവറാണ് നമ്മൾ കാര്യങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെ നമ്മുടെ മൂല്യത്തെ തിരിച്ചറിയുക സർവശക്തിവാൻ പരമാത്മാ പിത നമ്മൾ ഓരോ ആത്മാവിലും ഇത്രയും ശക്തി തന്നിട്ടുണ്ട് ആ ശക്തി കൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്നത് അതുകൊണ്ട് ആൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും തുടങ്ങുക എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു നേഴ്സ് അച്ഛൻ്റെ കയ്യിൽ പേഴ്സ് ഉണ്ടാവും പക്ഷെ ഒരു നേഴ്സ് ആവാൻ എത്ര അച്ഛന്മാർക്ക് പറ്റും അതുകൊണ്ടാണ് ഒരു വൈഫ് പോയ ഇനിയൊരാളുടെ കല്യാണം കഴിക്കാതെ ഒരു പുരുഷന് എത്ര ജീവിക്കാൻ പറ്റും അതേസമയം ഹസ്ബൻഡ് പോയ എത്ര പേര് രണ്ടാമത് കല്യാണം കഴിക്കും നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കും അന്തിമ ശ്വാസം വരെ മക്കളെ നോക്കി ആ മാതാവ് ചതുർഭുജ വിഷ്ണുവായി ലക്ഷ്മിയുടെയും നാരായണന്റെയും അമ്മയുടെയും അച്ഛൻ്റെയും റോള് ഒരുമിച്ച് അഭിനയിക്കാൻ ഒരമ്മയ്ക്ക് കഴിയും അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഷീല് ഹീ ഉണ്ട് ഷീ പറഞ്ഞ SHE ഹീ എവിടെയുണ്ട് ഷീലുണ്ട് എൻ്റെ അർത്ഥം എന്താ സ്ത്രീയിൽ പുരുഷനുണ്ട് അർത്ഥം എന്താ പുരുഷത്വം ആ ശക്തിയും ഉണ്ട് കാരണം നമ്മൾ ആരാ ആത്മാവിൻ്റെ അപരനാമമാണ് പുരുഷൻ ആത്മാവിനെ ശാസ്ത്രത്തിൽ എന്താ പറയണ പുരുഷൻ അപ്പൊ നമ്മളിൽ ആരുണ്ട് ശരീരം ശ്രൈണമാണ് ഇതിനുള്ളിലിരിക്കുന്നത് ആരാണ് ആത്മാവ് പുരുഷനാണ് സോഷ്യയിൽ ഹീ ഉണ്ട് എന്നതുകൊണ്ടാണ് പറയണത് നമ്മുടെ ഉള്ളിൽ എല്ലാ ശക്തികളും എല്ലാവരിലും ഉണ്ട് ഇത് സ്ത്രീയിലും മാത്രമല്ല എല്ലാം ആത്മാവാണ് എല്ലാ ആത്മാവിലും 2 പവറും ഉണ്ട് കാരണം 2 ശരീരങ്ങൾ നമ്മൾ മാറി മാറി എടുക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരിലും ഉണ്ട് ഇത് തിരിച്ചറിയണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ അപ്പൊ ഇന്ന് തിരിച്ചറിയാൻ ഭഗവാൻ ഒരവസരം തന്നിരിക്കുകയാണ് അങ്ങനെ നമുക്ക് എല്ലാവർക്കും സരസ്വതിയെ പോലെ നിത്യസത്സംഗത്തിലൂടെ നിത്യസത്സംഗമാണ് നമുക്ക് വിവേകം തരുന്നത് ഗുണങ്ങളാണ് നമ്മളിലെ ലക്ഷ്മി ശക്തികളാണ് നമ്മളുടെ ദുർഗ അങ്ങനെ എല്ലാ അമ്മമാർക്കും സരസ്വതി ദേവിയെ പോലെ നിത്യസത്സംഗം കേട്ട് വിവേകശാലികളായി ലക്ഷ്മി ദേവിയെ പോലെ ഗുണങ്ങൾ കർമ്മങ്ങളിൽ കാണിക്കാൻ കഴിയുന്ന ദുർഗയെ പോലെ ശക്തി സ്വരൂപിണിയായി ജീവിതയാത്രയിൽ സുഖവും ശാന്തിയും സന്തോഷത്തോടെ സ്വയം ജീവിക്കാനും എല്ലാവർക്കും സുഖശാന്തി കൊടുക്കുകയും ചെയ്യുന്ന
വിശ്വവന്ദനീയ മദക്കളെ നിങ്ങൾക്കെല്ലാവർക്കും അന്തിമശ്വാസം വരെ ഒരു ജഗദമ്പയുടെ ഒരു ജഗത് മാതാവിൻ്റെ പാർട്ട് അഭിനയിക്കാൻ കഴിയട്ടെ. അതിന് നിങ്ങളെ സഹായിക്കാൻ സ്വയം വിശ്വനാഥൻ പരമാത്മാ പിത ഈ വിശ്വവിദ്യാലയം അതിനാണ് നമുക്കെല്ലാവർക്കും വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ വന്നിട്ട് ഒരു 7 ദിവസത്തെ അടിസ്ഥാന പാഠം സത്സംഗത്തിലൂടെ നമുക്ക് ധ്യാനത്തെക്കുറിച്ച് കിട്ടും. ധ്യാനത്തിലൂടെ നമുക്ക് നമ്മളൊരു ആത്മാവാണെന്ന അനുഭവം. ഇപ്പം നമുക്ക് പ്രാക്ടിക്കലി അല്പസമയം മെഡിറ്റേഷൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യും നമ്മൾ ഈ ദേഹമല്ല, നമ്മൾ ദേഹിയാണ്, നമ്മൾ പരമാത്മാവിൻ്റെ മക്കളാണ്. നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ഉണ്ട് ശാന്തിയും സന്തോഷവും എല്ലാം നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് ഈ വെളിച്ചം ഫീൽ ചെയ്യുന്നത്. ഇത് പറയാനുള്ള ഒരു കാര്യമല്ല, അനുഭവം ചെയ്യാനുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. ഇത് നിങ്ങളുടെ വീടാണ്, ഭഗവാന്റെ വീടാണ്. ഇത് ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ നവരാത്രി ഗിഫ്റ്റായിട്ട് വിചാരിച്ചോളൂ. നവരാത്രി ഗിഫ്റ്റാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആദ്യം അടിസ്ഥാനമായിട്ട് ഈ 7 ദിവസത്തെ കോഴ്സുണ്ട്. അപ്പം നാളെ മുതൽ ആ കോഴ്സ് നിങ്ങൾക്ക് വന്ന് ഈ നവരാത്രി വേളയിൽ തന്നെ നിങ്ങൾ ഈ കോഴ്സ് എടുക്കൂ. നമ്മളിപ്പോൾ ഞായറാഴ്ച കുട്ടികളെയൊക്കെ കൊണ്ടുപോയി വിദ്യാരംഭ ദിവസം എഴുത്തിനിരുത്തില്ലേ, വിദ്യ ആരംഭിക്കും. നമുക്കെല്ലാവർക്കും ഒരു വിദ്യാരംഭ ദിനം ഇന്ന് തന്നെ തന്നിരിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ 7 ദിവസത്തെ കോഴ്സ് കുടുംബസമേതം ഇരുന്ന് കേൾക്കാൻ പറ്റി ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ വന്ന് 7 ദിവസത്തെ ക്ലാസ് കേട്ട് മെഡിറ്റേഷൻ പഠിക്കൂ. നിങ്ങൾ പഠിച്ചാൽ എന്താണ് സാധാരണ പറയാറുണ്ട്, ഒരു പുരുഷനെ എഡ്യൂക്കേറ്റ് ചെയ്താൽ ഒരാളെ എഡ്യൂക്കേറ്റ് ചെയ്തു, അതേസമയം ഒരു ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ എഡ്യൂക്കേറ്റഡ് ആയി അർത്ഥം മുഴുവൻ ഫാമിലി എഡ്യൂക്കേറ്റഡ് ആയി എന്ന് പഴഞ്ചൊല്ലി പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ, ഒരു മാതാവിൻ്റെ പക്കൽ ഒരു അറിവ് കിട്ടിയാൽ അത് കയ്യിലിരിക്കില്ല. നമ്മുടെ ഒരു കുഴപ്പമുണ്ടല്ലോ, എന്ത് കിട്ടിയാലും 10 പേരോട് പറഞ്ഞാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ, ഒരു നല്ലതായാലും കെട്ടതാണെങ്കിലും. അതിൻ്റെ നന്മയെ നമുക്ക് ഉപയോഗിക്കാം, നല്ലത് പഠിക്കാനും ആ നല്ലത് പോയിട്ട് എന്തായാലും ഈ നാവ് വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും പറയും. അതുകൊണ്ട് നല്ലത് പഠിച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് എന്തേ വരുള്ളൂ, ആരെ കണ്ടാലും ഈ നല്ലതേ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ ഭഗവാൻ ഈ കാര്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ദിവസവും നല്ല കാര്യം പറയുക. ഭഗവാൻ പറഞ്ഞ എന്തായാലും നിങ്ങൾ വെറുതെ ഇരിക്കില്ല, എന്തായാലും നിങ്ങൾ സംസാരിക്കും, നിങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എൻ്റെ അടുത്തു നിന്ന് പഠിക്കൂ, പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കൂ. സ്വയവും നല്ലതാവും, മറ്റുള്ളവരും നല്ലതാവട്ടെ. അങ്ങനെ എല്ലാവരും നല്ലതാവുമ്പോൾ നമ്മുടെ നാടെന്താവും, വീണ്ടും സരസ്വതിയുടെ നാടാവും, വീണ്ടും ശ്രീലക്ഷ്മിയുടെ നാടാവും, ദേവീ ദേവതാ കുലമാകും. കാരണം ഇത് ഈ ഭാരതം ദേവകുലമായിരുന്നു, വീണ്ടും ദേവകുലമായി മാറാ. ദൈവിക സംസ്കൃതിയാണ് നമ്മുടെ സനാതന സംസ്കാരം. ആ സംസ്കാരത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആരംഭിച്ചിരിക്കുന്നതാണ് ഈ യജ്ഞം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്ന് ഇതിൻ്റെ ലാഭം എടുക്കൂ. കോഴ്സ് കേൾക്കാത്തവർ കേൾക്കൂ, കോഴ്സ് 7 ദിവസത്തെ കേട്ടവർ നിത്യേനയുള്ള സത്സംഗം. നിങ്ങൾക്ക് ഡെയിലി വരാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തീർച്ചയായും ഭഗവാന്റെ വീട്ടിൽ വന്ന് പഠിക്കൂ. നമ്മുടെ നാരിത്വ ശക്തി എന്താണ്, ആത്മബലം എന്താണ്, നമുക്ക് ഈ ശക്തി ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാൻ കഴിയും, നല്ല കാര്യം അതിനെ ജീവിതത്തിൽ ഉപയോഗിക്കൂ. നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ആദ്യത്തെ ഈ പാഠം, നമ്മളീ നശിക്കുന്ന ദേഹമല്ല, നമ്മളെല്ലാം ആത്മസ്വരൂപങ്ങളാ, ഭഗവാന്റെ മക്കളാ. ഈ ഒരു പാഠം തന്നെ, ഈ ഒരു അറിവ് തന്നെ, ഈ ഒരു വെളിച്ചം തന്നെ നമ്മൾ കാണുന്ന ഓരോരുത്തർക്കും പകർന്നു കൊടുത്താൽ തന്നെ ദുഃഖശാന്തിയുടെ ഇരുട്ട് നീങ്ങും, വെറുപ്പ് വിദ്വേഷം പകയുടെ ഇരുട്ട് നീങ്ങും, നല്ലൊരു മനുഷ്യനായി നമ്മൾ ജീവിക്കാൻ പഠിക്കും. നല്ലൊരു മനുഷ്യനായി, മാനവികതയുള്ളൊരു മനുഷ്യനായി ജീവിക്കാൻ നമ്മൾ തുടങ്ങും. നമ്മുടെ തന്നെ അശാന്തിയും ടെൻഷനും കുറയും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ സമാധാനപൂർണമായ ഒരു ജീവിതം നൽകാൻ ഭഗവാൻ ഒരു വിദ്യാരംഭം തന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യൂ. ആഴ്ചയിൽ ഒരു ദിവസം, 7 ദിവസത്തെ കോഴ്സ് മാത്രമല്ല, മിനിമം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വന്ന് ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ ദിവസവും ഇവിടെ സത്സംഗമുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാം. ഈ മെഡിറ്റേഷൻ ഹാളുണ്ട്, അവിടെ മെഡിറ്റേഷൻ റൂമുണ്ട്. ഇത്രയും സുന്ദരമായ ഒരു പവിത്ര അന്തരീക്ഷം ഉണ്ട്. ഈ പോസിറ്റീവ് വൈബ്രേഷനിൽ നമുക്കിരുന്ന് എത്ര സമയം വേണമെങ്കിലും നമുക്ക് നമ്മുടെ സാധനകൾ ചെയ്യാം. ഇതിൻ്റെ ലാഭം എടുക്കൂ. ഭഗവാൻ നിങ്ങൾക്ക് ഒറ്റപ്പാലങ്കാർക്ക് വേണ്ടി ഇത്രയും ഭവനത്തിൻ്റെ പേര് തന്നെ സുഖശാന്തി ഭവനം എന്നാണ്.
തന്റെ മക്കൾക്ക് സുഖശാന്തി നൽകാൻ ഭഗവാൻ തുറന്നു വെച്ചിരിക്കുന്ന കേന്ദ്രമാണ് ഇതിന്റെ ലാഭം നിങ്ങൾ എടുക്കൂ നിങ്ങൾ എടുത്തിട്ട് നിറയെ പേർക്ക് കൊടുക്കൂ ഓം ശാന്തി നമുക്ക് അല്പസമയം ധ്യാനത്തിൽ ഇരിക്കാം ओम शांति वंदे मातरम वंदे मातरम എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും ആത്മാഭിമാനവും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചിരുന്നു അല്ലേ പക്ഷേ ഈ മനോഹരമായ ഒരു ക്ലാസ്സിന് ശേഷം നമ്മൾ ഓരോരുത്തരും അനശ്വരമായ ആത്മചൈതന്യങ്ങളാണെന്നും ആ ആത്മചൈതന്യത്തെ ഈശ്വരന്റെ സ്മൃതിയിലൂടെ ഉണർത്തുമ്പോൾ നമ്മളും ഇതുപോലെ ഉയർന്ന മാതൃഭാവത്തേക്ക് വിശ്വ മാതാവ് എന്ന ഉയർന്ന പദയിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകളായിരുന്നു ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് വളരെ ധന്യമായിരുന്നു ഈ ഒരു ദിവസം എന്നുള്ളത് നവരാത്രിക്ക് നമുക്ക് ഈശ്വരൻ തന്ന ഏറ്റവും നല്ല ഒരു ഗിഫ്റ്റ് തന്നെയാണ് ഇത് അല്ലേ നവരാത്രിക്ക് നവഭാവങ്ങളിലൂടെ സ്ത്രീയുടെ എല്ലാ ശക്തികളെയും ഗുണങ്ങളെയും ഉണർത്തിക്കൊണ്ട് അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലേക്ക് ഉയർത്തുന്ന ഒരു ചടങ്ങാണ് നവരാത്രി അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ ഏത് ഭാവത്തിലാണോ പൂജ ചെയ്യുന്നത് ആ ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ പ്രതീകമായി മാറാൻ കഴിയട്ടെ ലോക സംസ്കാരത്തിന്റെ ഏറ്റവും ശക്തമായ കണ്ണി എവിടെ സ്ത്രീ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ പ്രസാദിക്കപ്പെടുന്നു ഇതാണ് യഥാർത്ഥത്തിലുള്ള ഭാരതത്തിന്റെ ഉയർന്ന ചിന്താരീതി നമ്മുടെ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീ വിശ്വവിദ്യാലയത്തിന്റെ സ്ഥാപകനായ ബ്രഹ്മ ബാബ ദിവസേനയുള്ള സത്സംഗത്തിൽ ഓരോ മാതാക്കളെയും മൂന്ന് പ്രാവശ്യം വന്ദേ മാതരം എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സത്സംഗങ്ങൾ തുടങ്ങിയിരുന്നത് അത്രയ്ക്കും മാതാക്കൾക്ക് മഹനീയമായ ഒരു ആദരവാണ് നൽകിയിരുന്നത് നമ്മുടെ യജ്ഞമാതാവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും യജ്ഞമാതാവാണ് ജഗദംബ സരസ്വതി 18 വയസ്സിൽ യജ്ഞമാതാവ് എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും 65 വയസ്സുള്ള ബ്രഹ്മ ബാബ മാതാവ് എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു ആ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രായം ഒരു മാതൃഭാവത്തിന് ഒരിക്കലും ഒരു തടസ്സമല്ല നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ഉള്ളിലുള്ള ശക്തികളെ ഉണർത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് അപ്പോ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ സപ്താഹ കോഴ്സുകളിലൂടെ നമുക്ക് ഓരോരുത്തർക്കും വിശ്വമാതാവ് എന്ന പദവിയിലേക്ക് ഉയരാൻ നമ്മളെ ഏവരെയും സഹായിക്കുന്നു നമ്മൾ ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങളും നമ്മളുടെ ഓരോ കുടുംബങ്ങളും ക്ഷേത്രമായി മാറട്ടെ നമ്മൾ ഓരോരുത്തർക്കും ഈ നിറഞ്ഞു നിൽക്കുന്ന ദീപം പോലെ തെളിഞ്ഞു നിന്ന് നമ്മുടെ സമൂഹത്തിൽ വെളിച്ചം പകരാൻ ആവട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു അമ്മയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വാക്കുകൾക്ക് അതീതമാണ് അല്ലെ അതുകൊണ്ട് തന്നെ എഴുതി പിടിച്ചിരിക്കുന്നത് കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾക്ക് പറയുമ്പോൾ അമ്മ എന്നുള്ള ആ വാക്ക് ഈശ്വരന്റെ അതേ സാന്നിധ്യമാണ് അമ്മ എന്നുള്ള അനുഭവം നമുക്ക് ഓരോരുത്തർക്കും കാരണം എന്തെന്നാൽ അമ്മയുടെ മനോഭാവം നിസ്വാർത്ഥമാണ് മക്കളെല്ലാവരും സുഖിയായിരിക്കട്ടെ അതിന് എന്ത് ത്യാഗങ്ങൾ സഹിക്കാനും നമ്മൾ അമ്മമാർ ഓരോരുത്തരും എപ്പോഴും റെഡിയാണ് എന്നുള്ളതാണ് ഇങ്ങനെ ഉള്ള എല്ലാ അമ്മമാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ ഇനി നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലെ ചിന്തകളെ ഓരോ പ്രശസ്തർ പറഞ്ഞത് നമ്മൾ എല്ലാവരും വായിച്ച് ആസ്വദിക്കാറുണ്ട് അല്ലെ അമ്മമാരെ കുറിച്ചുള്ള വിശേഷണങ്ങൾ അങ്ങനത്തെ കുറച്ച് വാചകങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ APJ അബ്ദുൽ കലാംജി എല്ലാവരും അറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് അമ്മ എന്നത് ഒരിക്കലും പകരം വെക്കാനാവാത്ത വരദാനമാണ് നമ്മുടെ ജീവിതത്തിലെ വരദാനമാണ് സംശയമില്ല അല്ലെ പിന്നെ ചാർലി ബെനാറ്റോ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ നോക്കുമ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത ശുദ്ധമായ സ്നേഹത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളത് പിന്നെ ലിനോയ് ബ്രോൺലോ വീട്ടിലെ ഹൃദയമിടിപ്പ് അമ്മയാണ് അമ്മയില്ലെങ്കിൽ ഹൃദയമിടിപ്പ് നിലച്ചുപോയി നമ്മുടെ ജോർജ് വാഷിങ്ടൺ എന്ന പ്രശസ്തനായ വ്യക്തിത്വം പറഞ്ഞിരിക്കുന്നത് സ്ത്രീ എൻ്റെ അമ്മയാണ് അമ്മ പഠിപ്പിച്ച പാഠങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും ആധാരം എല്ലാ അമ്മമാർക്കും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ
വന്ദേ മാതരം ഈ പരിപാടിയിലേക്ക് നന്ദി പറയുന്നതിനായി ഒറ്റപ്പാലം സെന്ററിന്റെ മുഖ്യ അധികാരിയായ ബി കെ അനിത സിസ്റ്ററെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്കിപ്പോൾ നിങ്ങളെല്ലാവരും ഇൻവിറ്റേഷനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇത് സ്ത്രീ ശാക്തീകരണം മാത്രമല്ല, ശാക്തീകരണത്തിലൂടെ നിങ്ങളെ ആദരിക്കപ്പെടണം എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ആഗ്രഹം. കാരണം നമ്മളെ ഭാരതത്തിൽ ക്ഷേത്രങ്ങളെ ഉണ്ടായിരുന്നില്ല, കാരണം ഓരോ വീടും ക്ഷേത്രങ്ങളായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ആ ഭാരതം ഓരോ വീടും ക്ഷേത്രമായി മാറട്ടെ, ഓരോ സ്ത്രീകളും ഓരോ മഹിളകളും ഓരോ അമ്മയും ആദരിക്കപ്പെടട്ടെ. ഇന്ന് നമ്മളുടെ പാലക്കാട് മലപ്പുറത്തിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ബ്രഹ്മകുമാരി മീന സിസ്റ്റർ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രായം കൊണ്ട് ഞങ്ങളെല്ലാവരും പ്രായം ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിലും ഞങ്ങൾക്ക് സിസ്റ്റർ അമ്മയാണ്. അപ്പം ഞങ്ങളുടെ അമ്മ നിങ്ങളെല്ലാവരെയും, നിങ്ങളെക്കാളും പ്രായം കുറവാണ്, പക്ഷേ യജ്ഞ മാതാവാണ്. അപ്പം യജ്ഞ മാതാവ് നിങ്ങൾക്കെല്ലാവർക്കും ഷാള് പുതച്ചു തന്ന് നിങ്ങളെല്ലാവരെയും ആദരിക്കും. നിങ്ങൾ ആ ഷാള് സ്വീകരിച്ചതിന് ശേഷം എല്ലാവരും വന്നിരിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ സെഷൻ കൂടി ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളാണ് എല്ലാവർക്കും ആഹാരം വിളമ്പി കൊടുക്കുക. ഇന്ന് ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ ഈ വിദ്യാലയത്തിലെ സഹോദരങ്ങൾ നിങ്ങൾക്ക് ആഹാരം, ഈശ്വരീയ പ്രസാദം, ബ്രഹ്മഭോജനം എന്നറിയപ്പെടുന്ന ഈ വിശ്വപ്രസാദം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. ആദ്യം നമുക്ക് നമ്മുടെ സിസ്റ്റർ എല്ലാവർക്കും സിസ്റ്ററുടെ മനസ്സിൽ നിന്ന് വരുന്ന ശുഭഭാവനകൾ, സിസ്റ്റർ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങൾക്ക് ആ ശുഭഭാവനകൾ നൽകുമ്പോൾ സിസ്റ്ററെയും ആ ആദരവോട് തന്നെ സിസ്റ്റർ ഈശ്വരനെ ഓർമ്മിച്ചിട്ട് ഈശ്വരൻ്റെ ചിന്തകൾ സ്വീകരിച്ചു കൊണ്ടാണ് നിങ്ങൾക്ക് ആ സങ്കല്പത്തിൻ്റെ ആ പ്രസാദം തരുന്നത്. അതും സ്വീകരിച്ച് നിങ്ങൾ ഈ ശ്വാളം സ്വീകരിച്ച് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ ഗിഫ്റ്റായ ആന്തരിക സൗന്ദര്യം, കാരണം നമുക്ക് ഇത്രയും സമയം കേട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആവണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ആ സൗന്ദര്യം കൊണ്ടുവരണം. അപ്പം അതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് സിസ്റ്റർ പറഞ്ഞപ്പോൾ കേട്ടിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കും, അപ്പം ആ പതിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തണം. നാളെ മുതൽ ഈശ്വരി വിശ്വവിദ്യാലയത്തിലെ ക്ലാസ്സിൽ രണ്ടു നേരം കോഴ്സ് ഉണ്ട്, 10:30 to 11:30 വരെയും വൈകുന്നേരം 4:30 to 5:30 വരെയും. അപ്പം നിങ്ങൾക്ക് ആർക്കെല്ലാം താല്പര്യമുണ്ടോ നിങ്ങളെല്ലാവരും ഈ സത്സംഗത്തിൽ, 5 ദിവസത്തിലെ ഈ സത്സംഗത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് സിസ്റ്ററിലൂടെ ആ ആദരവ് സ്വീകരിക്കാം. ആദ്യം മുന്നിലിരിക്കുന്ന ഡോക്ടറേറ്റ് നേടിയ സ്മിത സിസ്റ്ററാണ്, നമ്മുടെ പ്രൊഫസറാണ്, നമ്മുടെ ഈ കോളേജിൽ തന്നെ ഉള്ള നമ്മുടെ സഹോദരിയാണ്. മമത
धारण चाहिए आह्वान